ഇന്നത്തെ സന്ദേശം വാസ്തവമായും ഒരു പ്രവചന ശബ്ദമാണ്. Today's message is exactly a prophecy for you. ഇന്നത്തെ സന്ദേശം നിങ്ങളോടുള്ള വ്യക്തിപരമായ ദൈവത്തിന്റെ ആലോചനകളായി മാറും വിശ്വസിക്കുന്നവർക്ക്. Today's message will be turned into a personal revelation and prophecy for you, for those who believe. നമുക്ക് അതിനാധാരമായി ദൈവം തന്ന ഒരു വേദഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. ഫിലിപ്പ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ തിരിക്കുന്നു. ഫിലിപ്പിയൻസ് ചാപ്റ്റർ 3:14. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നും മുൻപിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദ്ധനായി ലാക്കിലേക്ക് ഓടുന്നു. Brethren, I do not count myself to have apprehended, but one thing I do, forgetting those things which are behind and reaching forward to those things which are ahead. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളതിനെ മറന്ന് മുൻപിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദ്ധനായി ലക്ഷ്യത്തിലേക്ക്, ലാക്കിലേക്ക്, വിജയത്തിലേക്ക് ഞാൻ ഓടുന്നു. But one thing I do, forgetting what's behind and straining towards what's ahead, I press on toward the goal to win the prize for which God has called me heavenwards in Christ Jesus. ഈ വിളി വിരുദ്ധനായി വിളിച്ചിരിക്കുന്ന ഒരു വിളിയാണ്. This call is a call towards attaining a prize which the Lord has set for us. ee vili lakshyathil etti cheruvan vilichirikkunna viliyana. This call is a call towards a destination which the Lord has set. emma lakshyathil etti cheruvan endu njan cheyanam. What I have to do to attain this mark. paulos parayunnathu idu deivam cheyumennalla, idu edengilum deivadasanmar enikku vendi cheyumennalla. ഒന്ന് ഞാൻ ചെയ്യുന്നു, but one thing I do, അത് ഞാൻ തന്നെ ചെയ്യുന്നു. Paul never said that somebody else will do for this, not that some saints of God will do for this. Paul says, I do one thing. എനിക്ക് വിരുദ്ധിലെത്തണമെങ്കിൽ, എനിക്ക് വിജയിക്കുവാൻ കഴിയണമെങ്കിൽ, എനിക്ക് ലക്ഷ്യത്തിലെത്തണമെങ്കിൽ പിൻപിലുള്ളതിനെ എനിക്ക് മറക്കുവാൻ കഴിയണം. In order to move forward, in order to attain the prize and the goal, I have to forget what was behind. പാസ്റ്റിൽ ഞാൻ ജീവിക്കാതെ ഇരിക്കണം. I have not to linger in the past. മുൻപിൽ എന്റെ ദൈവം വെച്ചിരിക്കുന്ന വിജയത്തെ, നന്മയെ, ഉയർച്ചയെ, അനുഗ്രഹത്തെ, വിടുതലിനെ വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് ഈ വിളിയുടെ ലക്ഷ്യത്തിലേക്ക് വിരുദ്ധനായി എനിക്ക് ഓടുവാൻ കഴിയണം. There's a great deliverance, there's a great blessing and there's a great call which the Lord has set me in front, so I have to move forward in faith towards that goal. ഇത് അപ്പോസ്തലനായ പൗലോസ് തന്റെ അനുഭവത്തിൽ നിന്ന് വ്യക്തമാക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ദൈവസഭയ്ക്ക് ഒരു വെളിപ്പാടായി ഈ വചനത്തെ കൈമാറുന്നു. Paul is exactly giving a great revelation which he is handing on to the church, that this is from his experience he is revealing this. പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രം എന്ന് പറയുന്നത് നിന്റെ പാസ്റ്റ് ലൈഫിൽ, നിന്റെ പഴയ ജീവിതത്തിൽ വന്ന അനുഭവങ്ങളിൽ നിന്നെ ബന്ധിച്ച് കുരുക്കിയിടുക എന്നുള്ളതാണ് പിശാചിന്റെ അതിശക്തമേറിയ തന്ത്രം എന്ന് പറയുന്നത്. Satan's greatest strategy is to make you stuck in the past life which you had so that you are not able to move forward. എന്നാൽ പഴയതിലേക്ക് പോകുവാനല്ല, പഴയതിൽ നിൽക്കുവാനല്ല, നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന വിജയത്തിലേക്ക്, വിടുതലിലേക്ക്, നന്മയിലേക്ക് നീ ഓടിയെത്തുവാൻ, ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ഈ സർവീസ് കാണുന്ന നിന്നെ കുറിച്ച് ആഗ്രഹിക്കുകയാണ്. But the Holy Spirit tells you today, you are not called to be stuck behind, you are called to be moving forward and realize all the blessings which the Lord has put for you. ഇവിടെ ഒരു വലിയ ഇൻഫർമേഷൻ അപ്പോസ്തലൻ തരുന്നു.
the apostle is given giving a great information here. Ah, information inganeyana. The information is just like this. Ningal pinbilulladine marannillengil, if you are not forgetting the past, ningalku munbilulladine neduvan kadigayilla, you will not be able to realize what's there at front. Ningalku vijayikkuvan kadiyanamengil, if you want to win, onna ningalude munbil devam vechirikkuna aa virudine ningal vishwasathil kaanuga. You have to see in faith what Lord has set for you in front. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ തെറ്റാതിരിക്കുക. Your goal, you should not be derailed from the goal. ആ ലക്ഷ്യത്തിലേക്ക് ഓടുക. You have to move towards that goal. ഇത്രയുള്ള പ്രിയപ്പെട്ടവരെ, ഇതിന്റെ ആകത്തുക, വിളിച്ച ദൈവം നിന്നെ വിജയിപ്പിക്കാനായി ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ നിനക്ക് ശക്തി തരുന്നു. This is the quintessence of what I am saying. This, the Lord is giving you power to go forward and attain what God has set for you. വായ് തുറന്ന് പറയാമോ, വിളിച്ച ദൈവം എന്നെ വിജയിപ്പിക്കും. Open your mouth and say, the Lord who called me will make me victorious. Enne ee track il odan nrutyavan odanulla balam enikku tharum. The Lord who has set me in this track will give me strength to move forward and run fast. Ende pasto, ende presento, ende futureo ee logathile yaadiri chindagalo paishajika mandalangalo adine tadayiduvan kadiyilla. Enne vilicha daivam vishwasthanana, avan enne vijayippikkum. Know the past, neither the future, not the present, nothing can derail me from the great blessing which the Lord has set for me. Adana Paulus parayunnathu, one thing I do, forgetting those things, marakkuka, forgetiga, poragilekku valichariga, നിങ്ങൾ ശിരസിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന പിശാചിന്റെ ശിരസിൽ വെച്ച് തന്ന ചിന്തകളുടെ ഭാരങ്ങളുടെ ഭയത്തിന്റെ ലഗേജുകൾ നീ പുറകിലേക്ക് വലിച്ചെറിയുക. നിന്റെ പാസ്റ്റ് ലൈഫിൽ ശത്രു കൊണ്ടുവച്ച തിന്മകളെ നീ പുറകിലേക്ക് വലിച്ചെറിയുക. പുറകിലേക്ക് അതിനെ വലിച്ചെറിഞ്ഞ് നിന്റെ ലക്ഷ്യത്തിൽ നീ റീച്ച് ചെയ്യുക, നിന്റെ ഡെസ്റ്റിനിയിൽ നീ എത്തിച്ചേരുക. This is what the Lord says. You have to forget the past. You have to throw back the baggage which you have on your back, which has all the failures, all the negative feelings which pulls you back. You have to throw it back and you have to move forward. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ലീഗ ഫിലിപ്പിയ സഭയ്ക്ക് എഴുതിയ ലേഖനം അതിന്റെ 4-ാം അധ്യായത്തിൽ, ഇത് 3-ാം അധ്യായത്തിന്റെ 14-ാം വാക്യമാണ് നമ്മൾ വായിച്ചത്. അടുത്ത അധ്യായത്തിലേക്ക് വരുമ്പോഴും ഇതിന്റെ ഒരു കണ്ടിന്യൂഷൻ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. 4-ാം അധ്യായത്തിന്റെ 4 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് പറയുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവീൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. കർത്താവ് വരാൻ അടുത്തിരിക്കുന്നു, ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തെ അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിങ്ങളുടെ നിനവുകളെയും ക്രിസ്തുവേശുവിൽ കാക്കും. 8-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ അപ്പോസ്തലൻ പറയുന്നു, ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചു കൊള്ളുവീൻ. The same thought pattern is being put forward and extended and elaborated in chapter 4 from verse 4 onwards. Rejoice in the Lord always. I will say it again, rejoice. Let your gentleness be evident to all. The Lord is near. Do not be anxious about anything, but in everything by prayer and petition with thanksgiving present your request to God, and the peace of God which transcends all understanding will guard your hearts and your minds in Christ Jesus. Finally, brothers, whatever is true, whatever is noble, whatever is right, whatever is pure, whatever is lovely, whatever is admirable, if anything is excellent or praiseworthy, think about such things. Sakala buddhiyeyum kaviyunna deiva samadhanam, sradhikkuka, sakala buddhiyeyum kaviyunna deiva samadhanam ninde hrudayangalayum ninavugalayum kaathal maatrame, gaadiyal maatrame, nirayappettal maatrame, നിന്റെ ലക്ഷ്യസ്ഥാനത്തിലേക്ക്, നിന്റെ വിജയത്തിലേക്ക്, നിന്റെ ഡെസ്റ്റിനിയിലേക്ക് നിനക്ക് എത്തിച്ചേരുവാൻ കഴിയുകയുള്ളൂ. If at all you need to move forward into the destiny which the Lord has set for you, you have to have the peace of God which transcends all understanding.
that has to guard your hearts and minds in Christ Jesus. Adine pishaja manushane kailedukkunathu avante mindsetineyanu avante chinta mandalangalayanu avante vicharangalayanu avante manovigara ichchagalayanu pishaji kailedukkunathu avane puragilakki kalayvan avane tholpichu kalayvan avane parajayapeduthi kalayvan avante manasine avan kailedukkunu satan kailedukkan shramikkunu ennal apostolanaya paulos sriga ivada parayunu oru chintagulangalum ninne bharikkarathu oru ഉലതകളും നിന്നെ കവിയരുത്. അതിനൊറ്റ കാര്യം നീ ചെയ്താൽ മതി, എല്ലാം പ്രാർത്ഥനയാൽ അപേക്ഷയാൽ നിന്റെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ നിന്റെ ദൈവത്തെ അറിയിക്ക. ആ ഒരു സ്തോത്രത്തിനകത്ത്, ആ ഒരു പ്രാർത്ഥനയ്ക്കകത്ത്, ആ ഒരു അപേക്ഷയ്ക്കകത്ത് വെളിപ്പെടുന്ന സകല ബുദ്ധിയെയും കവിയുന്ന ഒരു ദൈവ സമാധാനമുണ്ട്. What Satan does for this is to take a man to derail from the objective which the Lord has set for him. What Satan normally does is he captivates and catches the thought patterns of a person, the will of a person, the spirit of a person, so that that person may pull backward. So what you are supposed to do is do not be anxious about everything, but by prayer and supplication and in praise you have to move forward. And please open your mouth and shout praises to the Lord so that the Satan may tremble. Inna pagalli sammesham kelkuna eppozhengilum okke ee dood kelkuna priyappettavarodu kartha parayunu നിന്റെ ചിന്താമണ്ഡലങ്ങളെ, നിന്റെ മൈൻഡ് സെറ്റിനെ പിശാച് സ്വാധീനിച്ച് നിന്നെ പിന്നിലാക്കി കളയുവാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് പകൽ നിന്നെ വിളിച്ച ദൈവം നിന്നെ നോക്കി പറയുന്നു, നിന്നെ പിന്നിലാക്കുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തികൾക്കും കഴിയുകയില്ല, നിന്നെ വിളിച്ച ദൈവം നിന്നെ വിജയിപ്പിക്കും. What Satan does is to take captive of your mind. And today what I have to say is that no one can take you captive and bring you backward. And today the Lord who called you is faithful, and he will do what he has promised to you. Adine Paulos ivada parayunna vijayikkuvan vendi lakshyathil ettuvan vendi lakshyapraaptiyil ettuvan vendi apostolan ivada nalguna valare pradhanapetta rendu moonu upadeshangal njan parayunu. Onnu, ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്, യാതൊരു കാര്യത്തെ കുറിച്ചും, ആരോഗ്യത്തെ കുറിച്ച്, ശുശ്രൂഷയെ കുറിച്ച്, ജീവിതത്തെ കുറിച്ച്, കുടുംബത്തെ കുറിച്ച്, ഈ ലോകത്തിലെ സാമ്പത്തികത്തെ കുറിച്ച്, ആയുസ്സിനെ കുറിച്ച്, യാതൊരു കാര്യങ്ങളെ കുറിച്ചും നീ വിചാരപ്പെടരുത്. രണ്ട്, എന്തെങ്കിലുമൊക്കെ വിചാരങ്ങൾ നിന്റെ അകത്തു കയറി വന്നാൽ ഒരു സൊല്യൂഷൻ ഉണ്ട്. ആ സൊല്യൂഷൻ ഇരിക്കുന്നത് കൗൺസിലറുടെ മുമ്പിലല്ല, ആ സൊല്യൂഷൻ ഇരിക്കുന്നത് ഡോക്ടറിന്റെ മുൻപിലല്ല, ആ സൊല്യൂഷൻ ഇരിക്കുന്നത് മനുഷ്യന്റെ മുമ്പിൽ അല്ല. ആമീൻ. പ്രാർത്ഥനയാലും അപേക്ഷയാലും ആ സൊല്യൂഷൻ വെളിപ്പെടുന്നത് നിന്റെ പ്രയർ കാർപ്പറ്റിലാണ്, ആ സൊല്യൂഷൻ വെളിപ്പെടുന്നത് നിന്റെ പ്രാർത്ഥനാ മുറിയിലാണ്, ആ സൊല്യൂഷൻ വെളിപ്പെടുന്നത് നിന്റെ ഉപവാസത്തിലാണ്, ആ സൊല്യൂഷൻ വെളിപ്പെടുന്നത് നിന്റെ പ്രാർത്ഥനാ ജീവിതത്തിലൂടെയാണ്. Two important things which apostle Paul gives here for a person to pursue the objective and goal which the Lord has set. The first thing is, do not be anxious about anything. Do not be anxious about your health, your ministry, your finances. Do not be anxious about anything. And second thing is that all of your answers are on your prayer carpet. That's what he says when he says everything by prayer and petition. നിന്റെ പരാജയത്തിന്റെ ചിന്തകൾ നിന്നെ പുറകിലാക്കി കളയും. The thinking, the thought pattern which makes you move backward is the defeating attitude you have. നിന്നെ നിരാശപ്പെടുത്തുന്ന ചിന്തകൾ നിന്നെ പുറകിലാക്കി കളയും. That which makes you depressed, it will pull you back. അതുകൊണ്ട് നിന്നെ വിജയിപ്പിക്കുവാനായി ദൈവം നിന്നെ അറിയിക്കുകയാണ്. ഒടുവിൽ സഹോദരന്മാരെ, നിങ്ങളൊന്ന് കൗണ്ട് ചെയ്തോണം, ഇതൊന്ന് ശ്രദ്ധിച്ചോണം. എന്തൊക്കെയാ ചിന്തിക്കേണ്ടിയെന്ന് ഞാൻ പറയുകയാണ്, ഞാനല്ല പൗലോസ് പറയുകയാണ്, വചനം പറയുകയാണ്. ഒന്ന്, ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും, All that is true, കനമായതൊക്കെയും, All that is lovely, നീതിയായതൊക്കെയും, What is pure, നിർമ്മലമായതൊക്കെയും, What is pure, രമ്യതയായതൊക്കെയും, What's lovely, സൽകീർത്തിയായതൊക്കെയും, What's admirable, സദ്ഗുണമായതൊക്കെയും, Anything excellent, പുകഴ്ചയായതൊക്കെയും, Anything praiseworthy, ചിന്തിച്ചുകൊള്ളു. Think of such things, ചിന്തിച്ചുകൊള്ളു. Think of such things, ഇവിടെ എട്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. Almost 8 things are listed here. True, സത്യമായത്, നോബിൾ എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്. നോബിൾ എന്ന പദത്തിന് ഞാൻ കണ്ട നല്ലൊരു അർത്ഥം, ഉന്നതമായത് ചിന്തിച്ചുകൊള്ളു.
ശ്രേഷ്ഠമായത് പരാജയത്തിന്റെ തകർച്ചയുടെ മരണത്തിന്റെ പ്രതിസന്ധിയുടെ ചിന്തകൾ നിന്റെ അകത്തുനിന്ന് പോയിട്ട് ഉന്നതമായത് ചിന്തിച്ചുകൊള്ളുവീൻ. റൈറ്റസ്നസ് നീതിയായത് എന്റെ കർത്താവിനെ നീതീകരിച്ചു, ഞാൻ ക്രിസ്തുവിൽ നീതിവാനാണ്, ഞാൻ ക്രിസ്തുവിന്റെ നീതിയിൽ നിൽക്കുന്ന മനുഷ്യനാണ്, നീതിയായത് ചിന്തിച്ചുകൊള്ളുവീൻ. പ്യുവർ നിർമ്മലമായത് അശുദ്ധമായതിനെ വിട്ടിട്ട് മ്ലേച്ഛമായ ചിന്തകൾ, വ്യഭിചാരത്തിന്റെ ചിന്തകൾ, പാപത്തിന്റെ ചിന്തകൾ എടുത്തു ദൂരക്കളഞ്ഞിട്ട് പ്യുവറായിട്ട് നിർമ്മലമായത് ചിന്തിച്ചുകൊള്ളു. രമ്യമായത്, രമ്യമായതിനെ ഞാൻ കണ്ട നല്ലൊരു ഇംഗ്ലീഷ് വാക്ക് ലവ്ലി എന്ന പദമാണ്. നമ്മൾ പറയത്തില്ലേ വാവ് ലവ്ലി, നല്ലതായിരിക്കുന്നു, എത്ര മനോഹരമായിരിക്കുന്നു. രമ്യമായതൊക്കെയും ഗുഡ് റിപ്പോർട്ട്, സൽകീർത്തിയായതിന് ഞാൻ കണ്ട ഇംഗ്ലീഷ് പദം ഗുഡ് റിപ്പോർട്ട് എന്ന പദമാണ്. നല്ല റിപ്പോർട്ടുകൾ ചിന്തിക്കുക, നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞ് ചിന്തിക്കുക. നിങ്ങളെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞത് ഒന്നോ രണ്ടോ പേരെ കാണൂ, പക്ഷെ നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്ന, നല്ല കാര്യങ്ങൾ പറയുന്ന 10,000 നിങ്ങൾക്ക് ചുറ്റിലുമുണ്ട്. നിന്റെ ഒരു കൈവപ്പിന് വേണ്ടി കൊതിക്കുന്ന 100,000 ഈ ലോകത്തിലുണ്ട്. നിന്നെ ആവശ്യമുള്ളൊരു ദൈവമുണ്ട്, നിന്നെ ആവശ്യമുള്ളൊരു സമൂഹമുണ്ട്. അതുകൊണ്ട് ഗുഡ് റിപ്പോർട്ട്, നല്ല റിപ്പോർട്ടുകൾ വിശ്വസിക്കുക. 7-ാമത്തെ കാര്യത്തിൽ പൗലോസ് പറയുന്നു ഗുഡ് ക്വാളിറ്റി, സദ്ഗുണമായത്, നല്ല ക്വാളിറ്റി ഉള്ള കാര്യങ്ങൾ. നമ്മൾ പറയത്തില്ലേ സാറേ ഈ സാധനം, ഈ പ്രോഡക്റ്റ് എങ്ങനെയുണ്ട്, ക്വാളിറ്റി ഉള്ള സാധനമാണോ? ക്വാളിറ്റി ഉള്ളത് വെറും വേസ്റ്റ്, ചപ്പ്, ചവർ ചിന്തിച്ച് നിന്റെ വിരുദിനെ തെറ്റിക്കാതെ, ലക്ഷ്യപ്രാപ്തിയിലെത്താതെ, പുറകെ പോയി കിടക്കാതെ ഗുഡ് ക്വാളിറ്റി ഉള്ളത് ചിന്തിക്കുക. പ്രൈസ് വർത്തി, പുകഴ്ചയായത് ചിന്തിക്കുക. ഇവിടെ ചിന്തിച്ചുകൊള്ളു എന്ന് മലയാളത്തിൽ എഴുതിയിരിക്കുമ്പം ഇംഗ്ലീഷിലെ ഞാൻ കണ്ട ഒരു ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് മെഡിറ്റേറ്റ് എന്ന പദമാണ്, അതിനെ മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കൻ യു പ്ലീസ് പാസ്റ്റർ, മെഡിറ്റേറ്റ് ഓൺ ദ തിങ്സ് വിച്ച് ആർ നോബിൾ, റൈറ്റ്, പ്യുർ, ലവ്ലി, അഡ്മയറബിൾ, എക്സലന്റ് ആൻഡ് പ്രൈസ് വർത്തി. ആൻഡ് ദ പാസ്റ്റർ വാസ് എക്സ്പൗണ്ടിങ് ദിസ്, what is noble means things which are great, not the mean things of this world, but the things which are above average level, which are great. And about the lovely things, things which are good, and things like excellent, what he said is it's of good report. There are thousands of people who needs you, who needs your ministry. Don't be stuck in 2 or 3 persons who go around and backbite. And again, the things like things of excellent things, that means things which are eternal, you have to not just think. The word of the Lord says you have to meditate on those. വൈശാചിക മണ്ഡലങ്ങളിൽ നിന്ന് വെളിപ്പെടുന്ന ആത്മീയ യുദ്ധത്തിന്റെ ആഴങ്ങളെ കുറിച്ച് അധികമായി പ്രസ്താവിച്ച അഭിഷിക്തനാണ് പൗലോസ് എന്ന് പറയുന്നത്. Paul always talks about the evil forces and the constant warfare he had with the evil forces, and he even expounded it in a great level. അത് വ്യക്തിപരമായി അനുഭവിച്ച മനുഷ്യനുമാണ് പൗലോസ്. Personal level he had experienced it. അതുകൊണ്ടാണ് അപ്പോസ്തലനെ പൗലോസ് പറഞ്ഞത്, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളതിനെ ഞാൻ മറക്കുന്നു. കാരണം എന്റെ പാസ്റ്റ്, പൗലോസ് പറയുകയാണ് ഞാൻ ശൗലായിരുന്നു, എന്റെ പാസ്റ്റ് ഓർക്കാൻ കൊള്ളാത്തതാണ്, ഞാനൊരു കുലപാതകനായിരുന്നു, ഞാനൊരു ഒരു അക്രമിയായിരുന്നു, ഞാൻ സഭയെ ഉപദ്രവിച്ചിട്ടുണ്ട്, ദൈവദാസന്മാരെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ദൈവസഭയെ ഷട്ട്ഡൗൺ ചെയ്യിക്കുവാൻ വേണ്ടി അധികാരപത്രങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലാൻ കൂട്ടുനിന്നിട്ടുണ്ട്. ഇനി എന്റെ പാസ്റ്റ് എനിക്ക് ഓർക്കാൻ കൊള്ളാവുന്നതല്ല. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ലീഗ തന്റെ ലേഖനത്തിൽ പറഞ്ഞത് ആ പാപികളിൽ ഞാൻ ഒന്നാമനാണ്. അതുകൊണ്ട് എന്താ പറയുന്നത്, ആ പാസ്റ്റ് ഞാൻ ഓർത്തോണ്ടിരുന്നാൽ എന്റെ കഴിഞ്ഞ കാലത്തിലെ ജീവിതവും ഞാൻ കടന്നുപോയ സാഹചര്യങ്ങളും അനുഭവങ്ങളും ഞാൻ ഓർത്തുകൊണ്ടിരുന്നാൽ എന്റെ വിരുദ്ധിലേക്ക് എനിക്ക് എത്തുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഒരു കാര്യം ചെയ്യാൻ പോവുക, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളതിനെ ഞാൻ മറക്കുന്നു, മുൻപിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തുവേശുവിന്റെ പരമവിളിയെ ലാക്കാക്കി ആ ലക്ഷ്യത്തിലേക്ക്, വിജയത്തിലേക്ക് ഞാൻ ഓടുകയാണ്. Had a great past, and that past he did not want to remember because he was a man who actually sanctioned the killing of Stephen, and he had persecuted the Christians like anything. That's why Paul says, I am that sinner and first among those sinners. And if Paul lingered on that past which he did not like to remember, he would not be able to move forward. That's why Paul says, I do one thing, I forget the past and I press on towards the end. നിങ്ങളുടെ പാസ്റ്റിനെ, നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ ജീവിതങ്ങളെ നിങ്ങൾ ഒന്ന് മറന്നേ. Try to forget the past. നിങ്ങൾ അതിൽ ജീവിക്കാതിരുന്നേ. Do not live in the past. നിങ്ങൾ നിങ്ങളുടെ പ്രസന്റിൽ ദൈവസാന്നിധ്യത്തിൽ ഒന്ന് നിന്നേ.
be in the present, in the presence of the Spirit of the Lord. നിങ്ങളുടെ ഫ്യൂച്ചർ, നിങ്ങളുടെ ഭാവി, നിങ്ങളെ വിളിച്ച ദൈവത്തിന്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. വിളിച്ചവൻ എന്നെ വിജയിപ്പിക്കുമെന്നൊന്ന് വിശ്വസിച്ചേ. Your future is perfect and is very safe in the hands of the Lord who called you, and believe that my Lord will make me victorious. ഈ പൗലോസ് അപ്പോസ്തലൻ ചിന്തയിലും ശരീരത്തിലും മനസ്സിലും ഒരുപോലെ പ്രതിസന്ധി, സ്പിരിച്വൽ അറ്റാക്കുകൾ, സ്പിരിച്വൽ ഫൈറ്റുകൾ അനുഭവിച്ച ഒരു മനുഷ്യനാണ്. പോൾ ദി അപ്പോസ്റ്റൽ വാസ് ദി മാൻ ഹു ഹാഡ് ടു അണ്ടർഗോ ട്രെമെൻഡസ് എമൗണ്ട് ഓഫ് അറ്റാക്സ് ഫ്രം ദി ഈവിൾ ഫോഴ്സസ്, നോട്ട് ജസ്റ്റ് ഇൻ ബോഡി ബട്ട് ഇൻ മൈൻഡ് ആൻഡ് സ്പിരിറ്റ്. ഇന്നത്തെ ഈ സന്ദേശം ഏതൊക്കെയോ ദൈവദാസന്മാർക്കുള്ളതാണ്, കുടുംബങ്ങൾക്കുള്ളതാണ്, വ്യക്തികൾക്കുള്ളതാണ്. ഇത് നിങ്ങളോടുള്ള ദൈവത്തിന്റെ ആലോചനയാണ്. Today's message, I believe that this is for some servants of the Lord, some families, some persons who are eagerly waiting with open heart. റോമർക്കെഴുതിയ ലേഖനം 7-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 15 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പൗലോസ് തന്റെ അനുഭവങ്ങൾ മറച്ചു വെക്കാതെ നമ്മളോട് പങ്കുവെക്കുന്നത് കാണാം. Paul opens up his life experiences in Romans chapter 7 verse 15 forward. നമ്മള് പൗലോസിനെ കുറിച്ച് പഠിക്കുമ്പോൾ വായിക്കുമ്പോൾ, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടവൻ, വെളിപാടുകളുടെ ആധിക്യമുള്ളവൻ, യേശുക്രിസ്തുവിനെ മുഖാമുഖമായി കണ്ടവൻ, 14 ഈടുറ്റ കരുത്തുള്ള ശക്തമേറിയ വെളിപ്പാടുകളുടെ കലവറയായ ലേഖനങ്ങൾ ദൈവസഭയ്ക്ക് നൽകി തന്നവൻ എന്നൊക്കെയുള്ള വലിയ കാര്യങ്ങൾ നാം പ്രസ്താവിക്കുമ്പോൾ ഒരു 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 ഏറ്റുപറച്ചിൽ, അല്ലെങ്കിൽ ദൈവത്തിന്റെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകം പോലെ ഇരിക്കുന്ന പൗലോസിനെ റോമർ 7:15 മുതലുള്ള വാക്യത്തിൽ കാണാം. അവിടെ പൗലോസ് പറയുന്നു, ഞാൻ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല, ഞാൻ ഇച്ഛിക്കുന്നതിനെ അല്ല പകയ്ക്കുന്നതിനെ അത്രയും ഞാൻ ചെയ്യുന്നത്. ആകയാൽ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപം അത്രേ. എന്നിൽ എന്ന് വെച്ചാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. നന്മ ചെയ്യാനുള്ള താല്പര്യം എനിക്കുണ്ട്, പ്രവർത്തിക്കുന്നതോ ഇല്ല. എങ്കിലും എൻ്റെ ബുദ്ധിയുടെ ചിന്താമണ്ഡലങ്ങളുടെ പ്രമാണങ്ങളോട് പോരാടുന്ന വേറൊരു പ്രമാണം എൻ്റെ അവയവങ്ങളിൽ ഞാൻ കാണുന്നു. എൻ്റെ അവയവങ്ങളിൽ പാപത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. 24-ാമത്തെ വാക്യം റോമർ 7:24 നിലവിളിക്കുന്ന ഒരു പൗലോസിനെ നിങ്ങൾക്ക് കാണാം. അയ്യോ എന്ന് വിളിക്കുന്ന ഒരു അഭിഷിക്തനെ കാണാം. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? When we think about Paul, we have a very highly esteemed position of this man. We think him someone great, a person who has reached the third heavens, a person who has seen the Lord face to face, a person who has opened the treasury of revelation to the church with the epistles which he has written. But there's a confession which he is making in 7:15 forward. I do not understand what I do, for what I want to do I do not do, but what I hate I do, and if I do what I do not want to do, I agree that the law is good. As it is, it's no longer I myself who do it, but it is in vain, it is the sin which living in me. I know that nothing good lives in me, and that's in my sinful nature. For I have the desire to do what's good, but I cannot carry it out. For what I do is not the good what I want to do, the evil which I do not want to do. And in verse 24, he openly confesses in great cry, that's what a wretched man I am. Who will rescue me from this body of death? അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട്, എൻ്റെ ചിന്തകളോട് പോരാടുന്ന വേറൊരു പ്രമാണം എൻ്റെ അവയവങ്ങളിൽ ഞാൻ കാണുന്നു. There is a law which is in my mind, and that actually wages war in my body members. നിന്റെ ചിന്തകളോടും നിന്റെ അവയവങ്ങളോടും പോരാടുന്ന ചില പോരാട്ടങ്ങളെ ഇന്ന് ഈ ശുശ്രൂഷയിൽ നീ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ വിളിച്ച ദൈവം നിന്നെ വിമോചിപ്പിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് അറിയിക്കുകയാണ്. There is a constant warfare which is happening in your body, each of the organs of your body, also in your thought pattern. And what I want to declare today is there is a Lord who will liberate from that warfare. പൗലോസ് ചോദിക്കുന്നു, അയ്യോ ആരെന്നെ വിടുവിക്കും? Will
will deliver me? ഇതില് നിന്ന് ആരെന്നെ രക്ഷിക്കും? Who will save me from this? പൈശാചിക മണ്ഡലങ്ങൾ എന്നെ ചിന്തയോട് പോരാടുകയാണ്. The evil forces are attacking my thought pattern. പൈശാചിക മണ്ഡലങ്ങൾ എന്റെ ശരീരത്തോട് പോരാടുകയാണ്. The satanic forces are attacking my body. അവിടെയാണ് അപ്പോസ്തലനായ പൗലോസ് ലീഗ അതിന്റെ ഉത്തരം കണ്ടെത്തിയത്. 25 അതിന്റെ അവസാന വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. And in verse 25 he gives the answer. It is through Christ Jesus that we claim victory. യേശു ക്രിസ്തു മുഖാന്തരം എൻ്റെ ബുദ്ധിയോടും എൻ്റെ അവയവങ്ങളോടും പോരാടുന്ന സകല പോരാട്ടങ്ങളിൽ നിന്നും എനിക്കൊരു വിജയമുണ്ട്. I will claim victory through Christ Jesus of all the attacks which I have on my body as well as through the ശാരീരിക മണ്ഡലങ്ങൾ അഴിച്ചുവിടുന്ന സകല തന്ത്രങ്ങളിൽ നിന്നും ഇന്ന് പകൽ യേശുവിൻ നാമത്തിൽ നിനക്ക് വിജയമുണ്ട്. You have victory over all the things which attack against you from the satanic forces through Christ Jesus. ആര് എന്നെ വിടുവിക്കും എന്ന് നിങ്ങൾ വേദോസം തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് അതവിടെ കാണാം. ആര് എന്നെ വിടുവിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കിടപ്പുണ്ട്. There's a question mark there. If you look at the Bible, what a wretched man, who will rescue me? ആരെന്നെ വിടുവിക്കും? Who will rescue? ഒരു ചോദ്യചിഹ്നം അവിടെ കിടപ്പുണ്ട്. It's a question mark there. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, when you hear this message today, നീ അനുഭവിക്കുന്ന ചില പ്രതിസന്ധികൾ ഒരു ചോദ്യചിഹ്നം പോലെ നിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, the problems which you are undergoing today, it's a great question mark before you. ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുമ്പോൾ, it's a great question mark for you. വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സാമ്പത്തിക വിഷയത്തിൽ, ശുശ്രൂഷയിൽ, ആരോഗ്യപരമായ മേഖലകളിലൊക്കെ നീ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ, in many areas of your life, in your personal life, in your ministry, in your health, in your finances, in your family, you have n number of questions. ആ ചോദ്യചിഹ്നത്തിന്റെ തൊട്ടിപ്പുറത്ത് നിനക്കൊരു ആൻസർ കിടപ്പുണ്ട്. There's an answer after that question mark. ആ ആൻസർ കഴിഞ്ഞാൽ പിന്നെ സ്തോത്രം, അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ആണ്. ദാറ്റ് ഈസ് ഇനഫ്. അവിടെ കോമയല്ല, ഫുൾ സ്റ്റോപ്പ് ആണ്. നിങ്ങൾ വേദവസ്ത്രത്തിലെ വള്ളിയും പുള്ളിയും തെറ്റുകയല്ലെന്നല്ലേ വിശ്വസിക്കുന്നത്? നിങ്ങൾ നോക്കിക്കോ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവിടെ ഒരു കുത്തിട്ടിരിക്കുകയാണ്. കാരണം ഇതിന് ഇനി ഇതിന്റെ അപ്പുറത്തോട്ട് വേറൊന്നില്ല. ദാറ്റ് ഈസ് ഇനഫ്. ആൻഡ് ആഫ്റ്റർ ദി ആൻസർ യു ഫൈൻഡ് ഫുൾ സ്റ്റോപ്പ്. ദാറ്റ് മീൻസ് ദാറ്റ്സ് ഇനഫ്. ഇറ്റ്സ് ഫുൾ ഇൻ ഇറ്റ്സെൽഫ്. യു ക്യാൻ ബിലീവ് ദാറ്റ് ആസ് എ ട്രൂത്ത്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സകല പ്രതിസന്ധികൾക്കും, all the problems which you undergo today, aarenne vidivikkumennu nee chodikkunna sagala chodyathinu, all the questions in which you ask, who will deliver me, idu devam ningalodu samsarikkunnengil ningal prathigarikkanam. Ningal innu ivide kai adichu prathigarikkan pattilla. Ningal engane irikkunnu enikku kaanan mela. Pakshe innu pagal aa chodyam ningalodulla oru chodyam aanengil ningal aameen ennu type cheyyuka, allengil oru hallelujah parayuka, ningalude vaa thurannu prarthikkuka. Aarenne vidivikkum, ee vishayathil engane oru vazhi thurakka, ഈ വിഷയത്തിൽ എങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കുമെന്ന് ചോദിക്കുന്ന ഏതെങ്കിലും ഒരു ചോദ്യം നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഈ സർവീസ് കാണുമ്പോൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയുന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. Is for you through Christ Jesus. You are going to come out from that problem which you are in. If this message is for you, please respond by typing an amen. Please respond by shouting hallelujah to the Lord. നിന്റെ ബുദ്ധിയോടോ ആത്മാവിനോടോ ശരീരത്തോടോ ചിന്തയോടോ പൈശാചിക മണ്ഡലങ്ങൾ ഏതെല്ലാം നിലകളിൽ പോരാടിയാലും ചോദ്യചിഹ്നം പോലെ നിൽക്കുന്ന ആ വിഷയത്തിന്റെ മുൻപിൽ നിനക്കൊരു ഉത്തരമുണ്ട്. അത് യേശു ക്രിസ്തു മുഖാന്തിരമുള്ള വിടുതലാണ്. അത് യേശു ക്രിസ്തു എന്ന ഏക സത്യ നിത്യ നാമമാണ്. What all problems which you are undergoing in your life, whether it be against your body or your soul or against your spirit, the answer for that problem is that Jesus Christ is going to bring you out, liberate you out, and rescue from that problem which is actually pricking your heart and paining your heart. അതുകൊണ്ടാണ് റോമർ 8-ന്റെ 3 മുതലുള്ള ഭാഗങ്ങളിൽ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ജഡത്താലുള്ള ബലഹീനത നിമിത്തം. ശ്രദ്ധിക്കുക, ജഡത്തിലുള്ള ബലഹീനത നിമിത്തം എല്ലാവർക്കും ഉള്ളതാണ്. ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിക്കുവാൻ
ദൈവം തന്റെ പുത്രനെ പാപജടത്തിന്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. What we find in 8 verse 3, for what the law was powerless to do, in that it was weakened by the sinful nature or flesh, God did by sending his own son in the likeness of the sinful man to be a sin offering. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നിങ്ങളെ വിളിച്ച ദൈവം നിങ്ങളെ വിജയിപ്പിക്കുമെന്ന്. I have told you that the Lord who called you will make you victorious. ഒന്ന് കൈ നെഞ്ചത്തോട്ട് വെച്ച് പറഞ്ഞു, അല്ലേ തലയിലോട്ട് വെച്ച് പറഞ്ഞു, എന്നെ വിളിച്ച ദൈവം എന്നെ വിജയിപ്പിക്കും. Put your hands on your chest or on your head and say that the Lord who called me will make me victorious. എന്നെ ഈ ട്രാക്കിൽ കൊണ്ടുവന്ന് നിർത്തിയ ദൈവം എനിക്ക് ഓടാനുള്ള കൃപ തരും. The Lord who has set me in this track will give me enough strength to finish this race. എന്റെ വിരുദ്ധിൽ അവൻ എന്നെ എത്തിക്കും. The Lord will actually make me to reach the goal which he has set. ഒത്തിരി പറയണ്ട, ഒരു വാക്ക് ഞാൻ അങ്ങ് പറയാം, ജയിച്ചവൻ നിന്നെ ജയിപ്പിക്കും. Nothing to say much. One thing I will say, the one who conquered will make you conquer. വിളിച്ചവൻ വിജയിപ്പിക്കും. The one who called will make you victorious. ജയിച്ചവൻ ജയിപ്പിക്കും. The victor will make you victorious. ജയാളിയായവൻ നിന്നെ ജയിപ്പിക്കും. The conqueror will make you conquer. നിന്നെ തോൽപ്പിക്കാൻ വിളിച്ചതല്ല ദൈവം. You are not called to be defeated. ആരുടെ മുമ്പിലും ഒന്നിന്റെ മുമ്പിലും ഒരു സാഹചര്യത്തിന്റെ മുമ്പിലും നിന്നെ തോൽപ്പിക്കാത്തൊരു ദൈവമുണ്ട്. എല്ലായിടത്തും എല്ലായിടത്തും എല്ലാ സമയവും ഏത് സാഹചര്യത്തിലും യേശു ക്രിസ്തു മുഖാന്തരം നിനക്ക് ജയം തരുന്ന ഒരു ദൈവമുണ്ട്. You are not called to be defeated. The Lord has called you not to be defeated in front of circumstances, in front of people, but the Lord will make you victorious in whatever circumstance you undergo. ചിലപ്പോ നമ്മൾ തോറ്റെന്ന് നമുക്ക് തോന്നും. Sometimes you may feel that you are defeated. എല്ലാം കഴിഞ്ഞെന്ന് തോന്നും. You may think that everything is over. എല്ലാം അവസാനിച്ചെന്ന് തോന്നും. Everything has hit the bottom. ആരെന്നെ ജയിപ്പിക്കുമെന്ന് തോന്നും. You may think who will make me win in this situation. സ്വർഗ്ഗത്തിൽ ഇതുപോലെ ഒരു രംഗം ഉണ്ടായി. There was such a situation in heaven. ആ സംഭവം ഒന്ന് വായിക്കാം നമുക്ക്. I'll read this. വെളിപ്പാട് പുസ്തകം 5 അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ. It's in the book of Revelation chapter 5 verse 1 follow. ദൈവദാസൻ പാസ്റ്റർ ജിജി മോഹൻ അത് വായിച്ചു കേൾപ്പിക്കും. ഞാൻ സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ വലങ്കയ്യിൽ അകത്തും പുറത്തും എഴുത്തുള്ളതായി 7 മുദ്രയാൽ മുദ്രയിട്ട ഒരു പുസ്തകം കണ്ടു. ആ പുസ്തകം തുറപ്പാനും അതിന്റെ മുദ്ര പൊട്ടിപ്പാനും യോഗ്യൻ ആരുള്ളൂ എന്ന് അത്യുച്ചത്തിൽ ഘോഷിക്കുന്ന ശക്തനായൊരു ദൂതനെയും കണ്ടു. പുസ്തകം തുറപ്പാനോ നോക്കുവാനോ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആർക്കും കഴിഞ്ഞില്ല. പുസ്തകം തുറന്നു വായിപ്പാനെങ്കിലും അത് നോക്കുവാനെങ്കിലും യോഗ്യനായി ആരെയും കാണായകൊണ്ട്. പുസ്തകം തുറന്നു വായിപ്പാനെങ്കിലും അത് നോക്കാനെങ്കിലും യോഗ്യനായി ആരെയും കാണാത്തത് കൊണ്ട് ഞാൻ ഏറ്റവും കരഞ്ഞു. സ്വർഗത്തിൽ ഒരു സംഭവം നടക്കുകയാണ്. ഈ പുസ്തകം, ജീവന്റെ പുസ്തകം തുറക്കുവാൻ, അത് വായിക്കുവാൻ, അതിലേക്ക് നോക്കുവാൻ യോഗ്യനായ ആരെയും കണ്ടില്ല. ഐ മീൻ അങ്ങനെ ആരെയും കാണാതിരുന്നപ്പോൾ സ്വർഗത്തിലൊരു കരച്ചിലുണ്ടായി. വാസ്തവത്തിൽ കരച്ചിലില്ലാത്ത ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് സ്വർഗമാണ് എന്ന് വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നു, ഇങ്ങനൊരു സാഹചര്യത്തിൽ ജയാളിയായവൻ, വിജയിച്ചവനായവൻ, പുസ്തകം തുറപ്പാൻ യോഗ്യനായ ഒരുത്തനെ കാണാത്തത് കൊണ്ട് സ്വർഗത്തിലൊരു സങ്കടം ഉണ്ടായി. എന്നാൽ 5 വാക്യത്തിൽ അന്തരീക്ഷം മാറുകയാണ്. അപ്പോൾ മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട് കരയണ്ട, യഹൂദ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ പുസ്തകവും അതിന്റെ 7 മുദ്രയും തുറക്കുവാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു. പുസ്തകം തുറക്കുവാനും ആമീൻ അതിന്റെ മുദ്ര പൊട്ടിക്കുവാനും യോഗ്യനായ ഒരുവൻ, ജയം പ്രാപിച്ച ഒരുവൻ, യഹൂദ ഗോത്രത്തിലെ സിംഹമായവൻ, ദാവീദിന്റെ വേരുമായവൻ, അവനെ കുറിച്ച് എഴുതിയിരിക്കുന്നു, അവൻ ജയം പ്രാപിച്ചവൻ. It goes like this, but no one in heaven or on the earth or under the earth could open the scroll or even look inside it. I wept and wept because no one was found who was worthy to open the scroll or look inside. In heaven usually we believe that there is no weeping, but there's a crisis situation even in heaven where John wept, but we find the answer. Then one of the elders said to me, do not weep. See, the lion of the tribe of Judah, the root of David, has triumphed. He is able to open the scroll and its 7 seals. യോഹന്നാൻ കരയുകയാണ്. John is weeping.
അയ്യോ ഈ പുസ്തകം ആര് തുറക്കും? Who will open this scroll, this book for me? ഇതിന് യോഗ്യൻ ആരുണ്ട്? Who is worthy for this? ആ സമയത്ത് യോഹന്നൻ കാണുകയാണ്. John sees a sight. 3.5 വർഷക്കാലം തന്റെ കൂടെ നടന്ന, 3.5 years, a person who walked beside him. തന്നെ വിളിച്ചു വേർതിരിച്ച, a person who called him and separated. തന്റെ കൂടെ ഭക്ഷണം കഴിച്ച, who ate with him. യോഹന്നൻ മാറോട് ചാരിക്കിടന്ന, John who held close to his heart. ആ യേശുവിനെ അവൻ കാണുകയാണ്. The same Jesus he is seeing. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള, a person who has blazing eyes. മാറത്ത് പൊൻകച്ച കെട്ടിയ, who has a golden ears. വെള്ളോടിന് സദൃശ്യമായ കാലുകളുള്ള, who is having a burnished brown. പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ ശബ്ദം ഉയർത്തി ന്യായം വിധിക്കുന്ന, who is having a great sound. യഹൂദാ ഗോത്രത്തിലെ സിംഹം, lion of Judah. ദാവീദിന്റെ വേര്, the root of David. ജയം പ്രാപിച്ചവൻ, he has triumphed. ജയിച്ചവൻ, he has triumphed. വാ തുറന്ന് പറഞ്ഞാട്ടെ, എന്റെ ദൈവം വിജയിച്ചവൻ. Open your mouth and say, my God is a victorious God. എന്റെ ദൈവം ജയാളി. My God is a triumphant God. ആ ദൈവത്തിന്റെ മകനാ ഞാൻ. I am the son of that God. വാ തുറന്ന് പറഞ്ഞു, ജയിച്ചവൻ എന്നെ ജയിപ്പിക്കൂ എന്ന് പറഞ്ഞു. Open your mouth and declare like this, the Lord who triumphed will make me victorious. പരിശുദ്ധാത്മാവ് ഇന്ന് ഈ സന്ദേശം കാണുന്നവരോട് പറയുന്നു, Holy Spirit tells to all those who are hearing this message, ദൈവം തന്റെ ജനത്തെ ജയിപ്പിക്കും. The Lord will make his people victorious. You are the child of God. നിങ്ങൾ ദൈവത്തിന്റെ പൈതലാണോ? If you are the child of God, നിങ്ങളെ കർത്താവ് വിജയിപ്പിക്കും. You are going to win. നിന്റെ കുടുംബത്തെ ദൈവം വിജയിപ്പിക്കും. The Lord is going to make your family victorious. നിന്റെ പരാജയം കൊതിച്ചിരുന്നവരുടെ മുമ്പിൽ കർത്താവ് നിനക്ക് ജയം തരും. In front of the people who actually wanted your defeat, the Lord is going to make you victorious. ദൈവം നിന്നെ ഒരു അത്ഭുതമാക്കി തീർക്കും. The Lord is going to make you a wonderful thing. ജയിച്ചവൻ ജയിപ്പിക്കുമെന്ന ചില കാര്യങ്ങളോട് ഞാൻ അത് വെളിപ്പെടുത്താൻ പോവാണ്. Some more revelations I have to impart today. ഇന്നത്തെ സന്ദേശം എല്ലാവരും കേൾക്കരുത്. Do not hear, this message is not for all of you. ജയിക്കാനുള്ളവരും ലക്ഷ്യത്തിലെത്താനുള്ളവരും മാത്രമേ കേൾക്കാവൂ. This message is for those who want to attain the goal and those who want to be victorious. എല്ലാവരും അങ്ങനെ ആകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. The Lord actually wants all of you to become victorious. ദൈവം തന്റെ ജനത്തെ ജയിപ്പിക്കും അല്ലെങ്കിൽ ജയിച്ചവൻ നമ്മെ ജയിപ്പിക്കുമെന്ന വിഷയത്തിൽ ഞാൻ തിരുവെഴുത്തിൽ നിന്ന് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് രണ്ടു മൂന്ന് സംഭവങ്ങൾ എന്റെ മുൻപിൽ കൊണ്ടുവന്നു. Two or three incidents the Lord has put into my heart when I was reading about the Lord making you victorious. കോരഹ പുത്രന്മാർ 44-ാമത്തെ സങ്കീർത്തനം പാടുമ്പോൾ അതിന്റെ 3-ാമത്തെ വാക്യത്തിൽ സാംസ് 44:3 പറയുന്നുണ്ട്, തങ്ങളുടെ വാളുകൊണ്ടല്ല അവർ ദേശത്തെ കൈവശമാക്കിയത്, സ്വന്തം ഭുജം കൊണ്ടല്ല അവർ ജയം നേടിയത്, നിന്റെ വലങ്കയും നിന്റെ ഭുജവും നിന്റെ മുഖപ്രകാശവും കൊണ്ടത്രേ നിനക്ക് അവരോട് പ്രീതി ഉണ്ടായിരുന്നല്ലോ. In Psalm number 44:3, the sons of Korah, they sing to the Lord like this, it was not by their sword that they won the land, nor did their arm bring them victory. It was your right hand, your arm, and the light of your face, for you loved them. ജിജി പാസ്റ്ററിന്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിച്ച ആ സങ്കീർത്തനത്തിന്റെ, ദൈവമേ, പൂർവകാലത്ത് ഞങ്ങളുടെ പിതാക്കന്മാരുടെ നാളുകളിൽ നീ ചെയ്ത പ്രവൃത്തി അവർ ഞങ്ങളോട് വിവരിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ചെവി കൊണ്ട് ഞങ്ങൾ കേട്ടുമിരിക്കുന്നു. നിന്റെ കൈകൊണ്ട് നീ ജാതികളെ പുറത്താക്കി. ഞങ്ങളുടെ പിതാക്കന്മാരെ ജയാളികളായി നടത്തിയ ഞങ്ങളുടെ ദൈവം. The Lord who led our fathers victorious. ഞങ്ങളുടെ പിൻപിൽ യാത്ര ചെയ്തവരെ, ഞങ്ങളുടെ മുൻപിൽ നിന്ന് ഞങ്ങളെ നയിച്ചവരെ ജയത്തോടെ നടത്തിയ ദൈവം. The people who were traveling back, the Lord was at front, leading them victorious in front. സാമ്രാജ്യ ശക്തികളും സൈന്യബലങ്ങളും ശത്രു സൈന്യങ്ങളും ഫറവോനും മിസ്രയീമും ശൗലും സകല ചെങ്കടലും സകല പൈശാചിക മണ്ഡലങ്ങളും ഇളകി നിന്നിട്ടും ഞങ്ങളുടെ പിതാക്കന്മാരെ പൂർവകാലങ്ങളിൽ അത്ഭുതകരമായി നടത്തിയ ദൈവം. ഗ്രേറ്റ് ഓപ്പോസിഷണൽ ഫോഴ്സസ് ലൈക്ക് ദ ഈജിപ്ത്, ദ മിസ്രയീം, ദ ഗ്രേറ്റ് എംപയേഴ്സ് ഓഫ് ദ വേൾഡ്, ഓൾ ദ ഈവിൾ ഫോഴ്സസ് വിച്ച് കാൻ കം അഗൈൻസ്റ്റ് ദം, ഓൾ പെർസ്യൂഡ് ദം, ബട്ട് ഇറ്റ് വാസ് ദ ലോർഡ് ഹു വാസ് വിത്ത് ദം ആൻഡ് മേഡ് ദം ട്രയംഫന്റ് ബൈ ലീഡിംഗ് ദം. അവരാരും വാളുകൊണ്ടല്ല ദേശത്തെ കൈവശമാക്കിയത്. ദേ ഡിഡ് നോട്ട് വിൻ, ദേ ഡിഡ് നോട്ട്
conquered the land with their own sword. സ്വന്തം ഭുജം കൊണ്ടല്ല അവർ ജയം നേടിയത്. It was not with their own hand they became victorious. അവരുടെ കഴിവ് കൊണ്ടല്ല അവർ വിജയിച്ചത്. It was not because of their ability they win. നിന്റെ വലം കൈയും നിന്റെ ഭുജവും നിന്റെ മുഖപ്രകാശം കൊണ്ടത്രേ. അടുത്ത വാക്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് നിങ്ങൾ സ്വീകരിക്കുക. നിനക്ക് അവരോട് പ്രീതി ഉണ്ടായിരുന്നല്ലോ, ബിക്കോസ് യു ഫേവേർഡ് ദം. നിനക്ക് അവരോട് ഫേവർ ഉണ്ടായിരുന്നല്ലോ. അവർ വിജയിച്ചത് വാളുകൊണ്ടല്ല, അവർ വിജയിച്ചത് സ്വന്തം ഭുജം കൊണ്ടല്ല, അവർ വിജയിച്ചത് അവരുടെ തൻ്റെയോ കഴിവ് കൊണ്ടല്ല. ദൈവമേ, നിന്റെ ഫേവർ അവരുടെ മേളിൽ ഉണ്ടായിരുന്നല്ലോ. ആ ഫേവർ എന്നെ വിജയിപ്പിക്കും. ഇറ്റ് വാസ് നോട്ട് ബിക്കോസ് ഓഫ് ദേർ ആം, ഇറ്റ് വാസ് നോട്ട് ബിക്കോസ് ഓഫ് ദേർ സ്വോർഡ്. They won and they were victorious. It was because of God's favor being with them. They were victorious. And that same favor is with us today. And the Lord is going to make you victorious. Sahodarangal pottakkanattil valicherunja aamin adimachandayil kondu vitta സ്തോത്രം. പൊത്തീപ്പറിന്റെ ഭാര്യ ഉന്നയിച്ച ആക്ഷേപങ്ങളുടെ നടുവിൽ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട ജീവിതത്തിന്റെ സകല വഴികളും അടഞ്ഞു പോയ, എന്നാൽ ദൈവം കൂടെ ഇരുന്ന ദൈവത്തിന്റെ അനുകൂലതയുണ്ടായിരുന്ന ജോസഫിനെ അതേ ഈജിപ്തിന്റെ പ്രൈം മിനിസ്റ്ററാക്കി ഉയർത്തിയ ദൈവത്തിന്റെ ഫേവർ. A favor which made a man like Joseph, who was put down in the pit by the brothers, who was sold to the businessman, and who was finally in Potiphar's house, and because of the allegation which was raised against him, he was put into prison, and that same man was exalted to the level of a prime minister of the Egypt just because of the favor of the Lord. Ahasuerus rajavinte bharanakalathu Mordekai ennu parayunna manushyan eduthu valarthiya എസ്തേർ എന്ന് പറയുന്ന അനാഥ പെൺകുട്ടിയെ, ആരോരുമില്ലാത്തവളെ ഒറ്റ നിമിഷം കൊണ്ട് വസ്തിക്ക് പകരം രാജ്ഞിയാക്കി രാജസന്നിധിയിൽ നിർത്തിയ സർവശക്തനാകുന്ന ദൈവത്തിന്റെ ഫേവർ. The favor which made an orphan like Esther, who was fostered by Mordecai, and within one second she was replaced by Vasthi into the throne of the queen. സിംഹത്തിന്റെ കുടിയിലേക്ക് വലിച്ചെറിയുമ്പോൾ അലറി വിളിക്കുന്ന സിംഹങ്ങൾ പല്ലുകളിൽ കുടുങ്ങി മാംസങ്ങൾ അടർന്നു വീണ് മരണപ്പെട്ട് മാറ്റപ്പെടേണ്ട ദാനിയേലിനെ സിംഹത്തിന്റെ കുഴിയിലോട്ട് ഇറങ്ങി വന്ന് സിംഹത്തിന്റെ വായ അടച്ചു പിടിപ്പിച്ച ദൈവത്തിന്റെ ഫേവർ. A favor which made the Lord to come down and rescue his man Daniel, who was supposed to be torn apart by the lions. I mean, അപ്പനായ ഇശയായും കുടുംബക്കാരും സഹോദരങ്ങളും എഴുതി തള്ളിയിരുന്ന ഇടയ ചെറുക്കൻ എന്ന് വിളിച്ചിരുന്ന, ഐ മീൻ ദാവീദ് എന്ന് പറയുന്ന കൊച്ചുപയ്യനെ, ഐ മീൻ ഏലാ താഴ്വരയിൽ ഇറങ്ങി വന്ന് നിൽക്കുമ്പോൾ ശൗല് പോലും പരിഹസിച്ച ആ കൊച്ചുപയ്യനെ, ആരും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന കൊച്ചുപയ്യനെ അഭിഷേകം ചെയ്ത് ഇസ്രായേലിന്റെ പരമോന്നത സ്ഥാനത്തിലെത്തിച്ച് പരമാധികാരിയാക്കിയ ദൈവത്തിന്റെ ഫേവർ. Called David, who was just written off by the family, who was just written off as just a shepherd boy, the Lord who came down and anointed that man, even he was despised by King Saul, and that man was anointed by the Lord in the valley of Elah, and he was able to struck down the giant just because of this favor. Terahinte putranaya Abrahamine vali ore kachavadakaranay vali erigil aarorumillade yeganay nadannappo ഏകനായി വിളിച്ച് ദൈവശബ്ദം പകർന്ന് ആത്മാവിൽ നിയോഗിച്ച് ഒരു ജനതയുടെ അനുഗ്രഹമാക്കി ആകാശത്തിലെ നക്ഷത്രങ്ങളെക്കായാലും കടൽക്കരയിലെ മണൽ തരിയേക്കായാലും നിന്നെ ഞാൻ വാർത്തിപ്പിച്ചു പെരുക്കുമെന്ന് പറഞ്ഞ ദൈവത്തിന്റെ ഫേവർ. A favor which made an ordinary merchant like Abraham, the son of Terah, and he made him a great blessing that he was greatly blessed. He became a great nation, a great possession, a great man with a great inheritance, and that favor. അബ്രഹാമിന്റെ ദാസൻ പറയുന്ന ഒരു വാക്കുണ്ട് പാസ്റ്റർ, യഹോവ എന്റെ യജമാനനെ ഏറ്റവും അനുഗ്രഹിച്ചു. There is a word which is said by Abraham's servant, my Lord has blessed my master Abraham greatly. Why? എന്ത് കാരണം കൊണ്ട്? Why did the Lord bless Abraham? Because of his favor. It's because of the favor of the Lord. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ, when you come into the New Testament, ഒരു സഹോദരിയുടെ അടുക്കൽ
ദൈവത്തിന്റെ ദൂതനായ ഗബ്രിയേൽ വന്ന് പറയുന്നു. Angel of the Lord Gabriel comes to a sister. Mary, you found the Lord's favor. മറിയേ, നിനക്ക് കർത്താവിന്റെ കൃപ ലഭിച്ചിരിക്കുന്നു. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. The power of the most high God will tabernacle on you. അഖിലാണ്ടത്തെ മുഴുവൻ വിടുവിക്കേണ്ട വിമോചകനായ പാപവിമോചകനായ ക്രിസ്തു നിന്റെ ഉദരത്തിന്റെ പരിമിതികളിൽ പരിശുദ്ധാത്മാവിൽ ജനിക്കപ്പെടും. The great redeemer of this world is going to the confines of your womb, and that will happen by the power of the Spirit. എന്ന ഫേവറാണ്. That's the great favor. ദൈവപുത്രനെ ഉദരത്തിൽ വഹിക്കാൻ ലഭിച്ച ഫേവർ. Is the favor to carry the Son of God in the womb. യേശുവിനെ ഈ ഭൂമിയിൽ പ്രസവിക്കുവാൻ ഉദരത്തിൽ ചുമക്കുവാൻ ലഭിച്ച ഫേവർ. The favor which made her to carry Jesus Christ in this earth. പുരുഷന്റെ ഇഷ്ടത്താലല്ല. It's not because of any man's likeness. മറിയത്തിന്റെ ഇഷ്ടത്താലല്ല. It's not because of Mary had something to do with that. സ്വന്തമെന്ന് അവകാശം പറയാൻ ഒന്നുമില്ല. There is nothing to boast about that. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ വരും. It's because of the power of the Most High God. എന്റെ ഫേവർ നിന്റെ മേലുണ്ട്. The Lord's favor is upon you. അതുകൊണ്ട് നിനക്ക് മുൻപും ഇനി അങ്ങനെ ഒരാളില്ല, നിനക്ക് ശേഷവും അങ്ങനെ ഒരാളില്ല. എന്റെ ഫേവർ ഒരുത്തിന്റെ മേലിൽ വന്നാൽ you are the special. If the Lord's favor comes upon a person, that person will be very unique and special, that no one will be before that like that, no one will come forward like that. ദൈവദാസനെ, നിന്റെ മേലിൽ ദൈവത്തിന്റെ ഫേവർ ഉണ്ട്. Lord's favor is upon you, servant of the Lord. സഹോദര സഹോദരി, നിന്റെ മേലിൽ ദൈവത്തിന്റെ ഫേവർ ഉണ്ട്. Brother and sister, Lord's favor is upon you. ആ ഫേവർ നിന്റെ മേലിൽ ഇല്ലായിരുന്നെങ്കിൽ നീ ഇവിടെ വരെ എത്തില്ല. You will not reach thus far if that favor was withheld from you. ഒരുപാട് പേര് നിന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചില്ലേ? People had planned to make you defeat. ഒരുപാട് സാഹചര്യങ്ങൾ നിന്നെ തളർത്തിയില്ലേ? Circumstances had put you down. നീ കടന്നുപോയ സാഹചര്യങ്ങളിലൂടെ ഒരു സാധാരണ മനുഷ്യൻ പോയിരുന്നു എന്നുണ്ടെങ്കിൽ അവൻ ഇന്ന് ഈ ഭൂമി കാണുകയിലായിരുന്നു. If another person, a normal person, has undergone all the persecutions and struggles which you had underwent, that person would not have been on the face of the earth now. നിന്റെ സമപ്രായക്കാരെ കവിയുന്ന ഒരു പ്രത്യേക കൃപ നിന്നിൽ വ്യാപരിക്കുന്നില്ലേ? The peers you have around, there is a special grace which you have on them, on you, which is very unique. Palaru odi ethan shramichittum ethathadathu deivam ninne ethichille. The Lord has placed you in a place where people coveted to reach. Pala vandigale overtake cheyunnathu pole overtake cheythu poragil evadeyo kadanna ninne ippo the signal inde front il kondu nirthiyille. You have overtaken many vehicles and you are right in front of the signal, and it's God's favor. ആമീൻ. നിന്റെ മുൻപിൽ ഓടിക്കൊണ്ടിരുന്ന പലതും നിന്റെ പുറകിലാക്കി നിന്നെ മുന്നിൽ നിർത്തി വിജയിപ്പിച്ചത് നിന്റെ ഭുജബലമല്ല, നിന്റെ കൈമിടുക്കല്ല, അവന്റെ മുഖപ്രകാശവും അവന് നിന്നോടുണ്ടായിരുന്ന പ്രീതിയുമാണ്. It's God's favor which made you to reach thus far, and you have covered many people which they're in front of you, and it's God's favor upon you. സംഗീതന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, അവന്റെ കോപം ക്ഷണനേരത്തേക്കേ ഉള്ളൂ, അവന്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. His anger is just for a little time, but his favor is until the end of your life. വാതുറന്നു പറഞ്ഞു, ദൈവത്തിന്റെ ഫേവർ എൻ്റെ മേലുണ്ട്. Open your mouth and shout like this, God's favor is with me. ആ ഫേവർ, ആ പ്രീതി, ആ ദൈവപ്രസാദം എന്നെ വിജയിപ്പിക്കും. That favor will make me victorious. അതാണ് വാസ്തവത്തിൽ ഇസ്രായേൽ ജനത്തോടുള്ള ബന്ധത്തിൽ ഇനി ചില മിനിറ്റുകൾ ഒന്ന് ഗൗരവമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുവരികയാണ്. ഇസ്രായേൽ ജനത്തിന്റെ വിജയത്തിന്റെ, അല്ലെങ്കിൽ ഇപ്പോ കോരഹ പുത്രന്മാർ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഭുജമല്ല, കൈമിടുക്കല്ല, കർത്താവെ നിന്റെ മുഖപ്രകാശമാണ് ഞങ്ങളെ വിജയിപ്പിച്ചത്, നിന്റെ ഫേവറാണ് ഞങ്ങളെ ലക്ഷ്യത്തിലെത്തിച്ചത്, ഞങ്ങളുടെ പിതാക്കന്മാരെ ലക്ഷ്യത്തിലെത്തിച്ചത് എന്ന് പറയുന്നത് വെറുതെ പറഞ്ഞതല്ല. വാസ്തവമായും ഇസ്രായേൽ ജനത്തിന്റെ മുകളിൽ തമ്പുരാന്റെ ആ ഫേവർ കിടന്നതാണ്, ആ പ്രീതിയാണ് അവരെ വിജയിപ്പിച്ചത്. On the people of the Lord Israel, the Lord's favor was always covering them. It was that one reason which made them victorious
wherever they went. അതാണ് ആവർത്തന പുസ്തകം 20-ാം അധ്യായത്തിന്റെ 1-4 വരെയുള്ള വാക്യങ്ങളിൽ ഡ്യൂട്രോണമിയിൽ നമ്മൾ കാണുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്, നീ ശത്രുക്കളോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടിട്ട് കുതിരകളെയും രഥങ്ങളെയും നിന്നിലും അധികം ജനത്തെയും കാണുമ്പോൾ പേടിക്കരുത്. This is exactly what we see in chapter 20 of Deuteronomy. When you go to war against your enemies and see horses and chariots and an army greater than yours, do not be afraid of them. മിസ്രയീം ദേശത്തുനിന്ന് നിന്നെ കൊണ്ടുവന്ന നിന്റെ യഹോവ നിന്നോട് കൂടെയുണ്ട്. The Lord who brought you out of the land of Egypt is with you. ആവർത്തനം 20-ന്റെ 1-4 വരെ ഒന്ന് വായിക്കാമോ? നീ ശത്രുക്കളോട് യുദ്ധം ചെയ്യുമ്പോൾ പുറപ്പെട്ടിട്ട് കുതിരകളെയും രഥങ്ങളെയും നിന്നിലും അധികം ജനത്തെയും കാണുമ്പോൾ നിന്നിലും അധികം ജനത്തെ നീ കാണുമ്പോൾ പേടിക്കരുത്. ഇന്ന് ഇതാരോടാണ് ഈ സന്ദേശം? അവരത് സ്വീകരിച്ചോണം. Receive this message. This message is for you. When you see people greater than you, do not be afraid. നിനക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തെ നീ കാണുമ്പോൾ നീ പേടിക്കരുത്. When there is a situation which is very difficult for you to tackle, do not be afraid. ninakku overcome cheyan pattigayillennu nee chindikkunna ninakku thonunna vishayathinte naduvil nee pedikkirathu. That problem which you think that I cannot overcome, do not be afraid of that. Karanam Misraim desathu ninnu ninne kondu vanna ninde deivamaaye Jehova ninnodu koode undu. Because the Lord who has brought you out of the land of Egypt, He is with you. സാഹചര്യങ്ങളെ കണ്ട് നീ ഭയപ്പെടരുത്, കാരണം നിന്നെ വിളിച്ച ദൈവം നിന്റെ കൂടെ ഉണ്ടെന്നായി പറഞ്ഞു. Do not be afraid of circumstances because the Lord who has called you is with you. തിരയുയരും ഞാമത്തിൽ തീരമൊന്നും കാണില്ല. കർത്താവിന്റെ ദാസൻ ഒന്ന് വരുവോ? ഈ വരി ഇപ്പൊ ഇവിടെ ഞാൻ പാടണ്ടി കേട്ടോ. സാഹചര്യങ്ങളെ കണ്ട്, തിരകളെ കണ്ട്, രഥങ്ങളെ കണ്ട്, നിന്നിലും അധികം ജനത്തെ കണ്ട് നീ പേടിക്കരുത്. ഒരു രോഗങ്ങളുടെ നടുവിലും നീ പേടിക്കരുത്. ഒരു സാഹചര്യങ്ങളുടെ നടുവിലും നീ പേടിക്കരുത്. ഒരു വിഷയങ്ങളുടെ നടുവിലും നീ ഭയപ്പെടരുത്. വേറെ ഒരു റീസണും ഇല്ല ബ്രദറെ, സിസ്റ്ററെ. വേറെ നോ അതർ റീസൺ. There is only one reason. The Almighty God is with you. ദൈവം നിന്നെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന ദൈവം പടകെടുത്ത് അക്കരയ്ക്ക് പോക എന്ന് പറഞ്ഞ കർത്താവ് നിന്റെ വള്ളത്തിലുണ്ട്. യാത്ര പുറപ്പെടുക എന്ന് പറഞ്ഞ യേശു നിന്റെ ബോട്ടിലുണ്ട്. അതുകൊണ്ട് ഒരു സാഹചര്യത്തെയും കണ്ട് നീ ഭയപ്പെടരുത്. ദയവായിട്ട് ആ വരികളൊന്ന് പാടിയ ദൈവദാസനെ. ഇരുളേറും രാത്രി വഴിയേതെന്ന് അറിയില്ല, തിര ഉയരും യാമത്തിൽ തീരമൊന്നും കാണില്ല. ഇരുളേറും രാത്രി വഴിയേതെന്നറിയില്ല, തിര ഉയരും യാമത്തിൽ തീരമൊന്നും കാണില്ല. ഒന്നു ഞാൻ അറിയുന്നെന്ന് വിളിച്ച ദൈവം വിശ്വസ്തൻ, കണ്മണി വാർത്താക്കുന്നവൻ കൂടെയുണ്ട് പാവ. നിന്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടിട്ട് കുതിരകളെയും രഥങ്ങളെയും നിന്നിലും അധികം ജനത്തെയും കാണുമ്പോൾ നീ പേടിക്കരുത്. സാഹചര്യങ്ങളെ കണ്ട് നീ ഭയപ്പെടരുത്.
നിന്റെ പാസ്റ്റിനെ ഓർത്ത് നീ വലയരുത്, നിന്റെ പ്രസന്റ് സിറ്റുവേഷനെ ഓർത്ത് നീ വറയിടാകരുത്. മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന നിന്റെ യഹോവ നിന്റെ കൂടെയുണ്ട്. നിന്നെ വിളിച്ച ദൈവം നിന്റെ കൂടെയുണ്ട്. നിന്നെ വിളിച്ച ദൈവം കൂടെയുണ്ട്. ഹല്ലേലൂയ. തിരമാലകൾ ഉയരുന്ന സാഹചര്യത്തിൽ തീരങ്ങളെ ഞാൻ കാണാതിരിക്കുമ്പോൾ ഒന്ന് ഞാൻ അറിയുന്നു, കർത്താവിന്റെ ദാസന വരികൾ പാടുമ്പോൾ ഒന്ന് ഞാൻ അറിയുന്നു, എന്നെ വിളിച്ച ദൈവം വിശ്വസ്ത. ഒന്നു ഞാൻ അറിയും, എന്നെ വിളിച്ച ദൈവം വിശ്വസ്ത. കൺമണി പോൽ കാക്കുന്ന കൂടെയുണ്ട് കാന്നു. ഞാൻ അറിയും, എന്നെ വിളിച്ച ദൈവം വിശ്വസ്ത. കൺമണി പോൽ കാക്കുന്ന കൂടെയുണ്ട് കാ. അസ്യാദിന്റെ മൂന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ഡ്യൂട്രോണമി ചാപ്റ്റർ 20 വേർഡ്സ് വേർഡ് 3. ഇസ്രായേലേ കേൾക്ക, നിങ്ങൾ ഇന്ന് ശത്രുക്കളോട് പടയേൽപ്പാൻ അടുക്കുന്നു. അധൈര്യപ്പെടരുത്, പേടിക്കരുത്. അധൈര്യപ്പെടരുത്, അധൈര്യപ്പെടരുത്, പേടിക്കരുത്, നടുങ്ങിപ്പോകരുത്, ഒന്നിനെ കണ്ട് ഭ്രമിക്കരുത്. എന്നാ കാരണം, എന്നാ കാരണം? നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് നിങ്ങളെ രക്ഷിപ്പാൻ നിങ്ങളോട് കൂടെ പോരുന്നെന്ന് അവരോട് പറയണം. എനിക്കൊരു വലിയ പ്രശ്നമുണ്ടെന്നല്ല പറയേണ്ടത്, എനിക്കൊരു വലിയ ദൈവം ഉണ്ടെന്ന് പറയണം. ഹല്ലേലൂയ. എന്റെ മുമ്പിൽ വലിയൊരു സൈന്യമുണ്ടെന്നല്ല പറയേണ്ടത്, എന്റെ മുമ്പിൽ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുണ്ടെന്ന് പറയണം. എന്നെ വിളിച്ചവൻ എന്നെ വിജയിപ്പിക്കൂ എന്ന് പറയണം. എന്നെ വിളിച്ചവൻ എന്നെ ലക്ഷ്യത്തിൽ എത്തിക്കൂ എന്ന് പറയണം. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ ഭ്രമിക്കരുത്, നീ ഭയപ്പെട്ടു പോകരുത്, നീ ആകുലപ്പെട്ടു പോകരുത്, സാഹചര്യങ്ങളെ കണ്ട് പതരരുത്. ഒന്ന് ഞാൻ അറിയുന്നു, എന്നെ വിളിച്ച ദൈവ വിശ്വസ്തൻ. എല്ലാ സൈന്യവും തോറ്റുപോകും. യേശുവിൻ കൈകൾ താങ്ങി നടത്തു. എല്ലാ രോഗവും തോറ്റുപോകും. പെരുവെള്ളം ഈ വ്യാധികൾ ഈ മഹാമാരിയും തോറ്റുപോകും. ഒന്ന് പാടിയത്, ഈ മഹാവ്യാധി തോറ്റുപോകും. യേശുവിൻ കൈകൾ താങ്ങി നടത്തും. തോറ്റുപോകുമേ ഈ മഹാവ്യാധിയോ, തോറ്റുപോകുമേ യേശുവിൻ കൈകൾ താങ്ങി നടത്തും. ഞാൻ ഇസ്രായേൽ ജനത്തോടുള്ള ബന്ധത്തിൽ ഇതൊന്ന് പ്രൂവ് ചെയ്യുകയാണ്. I just want to prove this based on the life experience of Israelites. ദൈവത്തിന്റെ ഫേവർ അവരെ വിജയിപ്പിച്ചു. It was Lord's favor which made them win. അവർ വിജയിച്ചത് സ്വന്തം ഭുജം കൊണ്ടല്ല. It was not because of the power of the hand which they were victorious. അവർ തന്നെ താൻ ജയിക്കുകയല്ലായിരുന്നു. They were not winning on their own. ദൈവം അവരെ വിജയിപ്പിക്കുകയായിരുന്നു. The Lord was making them conquerors. അങ്ങനെ അങ്ങ് വിശ്വസിക്കുക. Believe that like that. നമുക്ക് എങ്ങും ജയിക്കണ്ട. We don't want to win anywhere. കർത്താവ് എന്നെ ജയിപ്പിച്ചാൽ മതി. Lord will make you victorious. നമുക്ക് എങ്ങ് സ്വയമായി എത്താൻ ശ്രമിക്കണ്ട. You need not push forward yourself to reach somewhere. എന്റെ ദൈവം എന്നെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കും. The Lord will place me on the place where he intends me to be. എന്റെ ദൈവം എനിക്ക് തരുന്നത് തരും. The Lord will give me what he ought to give. ഞാൻ ഒരു ചരിത്രം പറയാൻ പോവുകയാണ്. I want to tell you a history. ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രം. History of Israel. നിങ്ങൾക്കറിയാമോ AD 73
യഹൂദന്മാർ ചിതറപ്പെട്ടു. From AD 70 onwards, from 73 onwards, they were scattered. 19 നൂറ്റാണ്ടോളം യഹൂദന് രാജ്യമില്ലാതായി. Almost for 19 great years, 19 centuries, there was no nation for them. 1948 മെയ് മാസം 14 തീയതിയാണ് ഇസ്രായേൽ എന്ന രാജ്യം പുനർസ്ഥാപിക്കപ്പെട്ടത്. In May 14, 1948 Israel was restored as a nation. 1875 വർഷങ്ങൾക്ക് ശേഷം 1875 years later. എന്നാൽ 1948-49 വർഷങ്ങളിൽ വീണ്ടും ഇസ്രായേലിനെതിരെ പശ്ചിമ ഏഷ്യൻ രാജ്യങ്ങൾ യുദ്ധം ആരംഭിച്ചു. There was a great war even after that from the Middle East countries against them in 1948 and 9. ആ വാറിനെ കുറിച്ച് ഞാൻ ഒന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണേ. Just I want to say something about, specify about that war. 1948 ൽ പശ്ചിമ ഏഷ്യൻ രാജ്യങ്ങൾ ഇസ്രായേലുമായി യുദ്ധം ചെയ്യുമ്പോൾ, when the Middle East nations were waging war against Israel in 1949, Middle Eastന് 270 പാറ്റൺ ടാങ്കുകൾ ഉണ്ടായിരുന്നു. 270 പാറ്റൺ ടാങ്ക്സ് വേർ ദേർ ഫോർ ദ മിഡിൽ ഈസ്റ്റ്. ഇസ്രായേലിന് 3 പാറ്റൺ ടാങ്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇസ്രായേൽ ഹാഡ് ജസ്റ്റ് 3 പാറ്റൺ ടാങ്ക്സ്. മിഡിൽ ഈസ്റ്റിന് അന്ന് 150 ഫീൽഡ് ഗൺ ഉണ്ടായിരുന്നു. മിഡിൽ ഈസ്റ്റ് ഹാഡ് 150 ഫീൽഡ് ഗൺസ്. എന്നാൽ അന്ന് ഇസ്രായേൽ പട്ടാളക്കാർക്ക് 40% സോൾജിയേഴ്സിനും ആയുധങ്ങളില്ലായിരുന്നു. Almost 40% of the soldiers of Israel didn't have any equipments of their own. ee documentary njan ee paranjondirikkunna karyam youtube il kadappundu aa warne kurichulla history ningal eduthu nokkiya mathi anna 300 yuddha vimanangal middle east undayirunnu. 300 war jets they had, the Middle East had. Israel ne yuddha vimanam illayirunnu. Israel didn't have any of such things. Pakshe aa yuddhathil Israel jeichu. But in that war Israel was victorious. Idu njan chumma kadha parayalla. I'm not just telling a story here. Idu christianikalku mathram ariyavunna kaariyalla. This is not just something which is related to Christians. Google lo YouTube lo evadeyanu vacha anveshicho. You can search in Google, it's world history. 1965 വീണ്ടും ഇസ്രായേലുമായി യുദ്ധം ഉണ്ടായി. 1965 there was yet another war. അന്ന് മിഡിൽ ഈസ്റ്റിന് 350,000 സോൾജിയേഴ്സ് ഉണ്ടായിരുന്നു. 3.5 lakh soldiers all the Middle East had. പക്ഷേ അന്ന് ഇസ്രായേൽ ജനതയ്ക്ക് 200,000 പട്ടാളക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. But Israelites had just 2 lakh soldiers. അതിൽ 30% സ്ത്രീകളായിരുന്നു. 30% of them were women. അന്ന് പശ്ചിമ ഏഷ്യൻ രാജ്യത്തിന് 1800 പാറ്റൺ ടാങ്ക് ഉണ്ടായിരുന്നു. 1800 patent tanks all the Middle East had. പക്ഷേ ഇസ്രായേലിനെ അന്ന് 800 patent tank ഉണ്ടായിരുന്നുള്ളൂ. Israel had just 800 patent tanks. അന്ന് മിഡിൽ ഈസ്റ്റിന് പശ്ചിമ ഏഷ്യൻ രാജ്യത്തിന് 660 പുതിയ യുദ്ധവിമാനങ്ങൾ ഉണ്ടായിരുന്നു. 616 new war flights they had all the Middle East. അന്ന് ഇസ്രായേലിന് 300 പഴയ യുദ്ധവിമാനങ്ങളാണ് ഉണ്ടായിരുന്നത്. Just 300 old war equipments only they had, planes only they had. 6 ദിവസമായി യുദ്ധം നീണ്ടു നിന്നു. It was called the 6-day war. പക്ഷേ ആ യുദ്ധത്തിൽ ഇസ്രായേൽ ജയിച്ചു. But in that war too Israel was victorious. ലോകം മുഴുവൻ ചോദിച്ചു, the whole world asked, ഇസ്രായേലിന് വേണ്ടി ആരാണ് യുദ്ധം ചെയ്തത്? Who had waged war for Israel? ഇസ്രായേലിന് വേണ്ടി ആരാണ് യുദ്ധം ചെയ്തത്? Who actually stood for Israel and waged war? അതിന്റെ ഉത്തരമാണ് കോരഹ പുത്രന്മാർ പറഞ്ഞത് മുന്നമേ തന്നെ. The answer, the sons of Korah has sang to the Lord. തങ്ങളുടെ വാള് കൊണ്ടല്ല അവർ ദേശത്തെ കൈവശമാക്കിയതു, സ്വന്തം ഭുജം കൊണ്ടല്ല അവർ ജയം നേടിയതു, നിന്റെ വലങ്കയും നിന്റെ ഭുജവും നിന്റെ മുഖപ്രകാശവും കൊണ്ടത്രേ അവരോട് നിനക്ക് പ്രീതി ഉണ്ടായിരുന്നല്ലോ. It was not because of their strength, it was not because of their equipments they won the war. It was because of God's favor, it was because of God was with them. എല്ലാ യുദ്ധങ്ങളിലും അവർ ജയിച്ചു. In all the wars they were victorious. ആയുധബലം കൊണ്ടല്ല. It was not because of the equipments and the weapons they had. ആളെണ്ണം കൊണ്ടല്ല. Not because of they had n number of people with them. ഒന്നു ഞാൻ അറിയുന്നെന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ, കൺമണി പോൽ കാക്കുന്നവൻ കൂടെയുണ്ട് കാവലൻ. ഒന്നു ഞാൻ അറിയുന്നെന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ, കൺമണി പോൽ കാക്കുന്ന കൂടെയുണ്ട് കാവല. പെരുവെള്ളം തോറ്റുപോകും, യേശുവിൻ കൈകൾ താങ്ങി നടത്തും. സഹോദരങ്ങളെ, നമ്മൾ ഇന്നത്തെ സന്ദേശം
എനിക്കറിയാം കർത്താവ് നിങ്ങളോട് ഇടപെടുന്നു, കർത്താവ് നിങ്ങളോട് ഓരോരുത്തരോടും സംസാരിക്കുന്നു, പരിശുദ്ധാത്മാവ് വ്യക്തിപരമായി ഇടപെടുന്നു. അതിനായിട്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. എന്നാൽ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചില ചിന്തകളോട് പറഞ്ഞ് ഒന്നിച്ച് നമ്മൾ പാടി ആരാധിച്ച് ഇന്നത്തെ ശുശ്രൂഷകൾ അവസാനിപ്പിക്കാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. ഒന്ന്, വിളിച്ചവൻ നിങ്ങളെ വിജയിപ്പിക്കും. രണ്ട്, ജയിച്ചവൻ നിങ്ങളെ ജയിപ്പിക്കും. മൂന്ന്, വിജയത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് മത്സരിക്കുന്ന, നിങ്ങളെ എതിർക്കുന്ന എതിരാളിയുടെ തന്ത്രങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം. You have to understand the people who are running alongside you, who are actually fighting against you. You need to know and understand the strategies all those opposition has against you, so that you may reach the finishing line. വാസ്തവത്തിൽ എല്ലാ ദൈവത്തിന്റെ ദാസന്മാരും സഭയും ശുശ്രൂഷകരും എല്ലാം അറിയേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്തിലേക്ക് സഭയെ കൊണ്ടുവരികയാണ്. This is the most important and significant truth which all the church leaders and churches and servants of the Lord should understand. എപ്പോഴും എതിരാളിയെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് ജയിക്കുവാൻ കഴിയൂ. Only if you understand and recognize who is your opposition, then only you can be victorious. ഒരിക്കലും വളരെ പ്രസിദ്ധനായ ഒരു ക്രിക്കറ്റ് പ്ലെയറിനോട് ഒരു ഇന്റർവ്യൂ നടത്തുമ്പോൾ ഒരു ഇന്ത്യൻ പ്ലെയറിനോട് അല്ലെങ്കിൽ ഓസ്ട്രേലിയയുടെ ഒരു സ്പിൻ ബൗളറിനെ ആറ് ബോളിൽ ആറ് സിക്സ് അടിച്ചു, അദ്ദേഹം ബൗൾ ചെയ്യുമ്പോൾ ഒരു ബോളിൽ രണ്ടെണ്ണം ഔട്ടായി പോകും ഉറപ്പാണ്. പക്ഷേ ഈ പക്ഷെ ഇറങ്ങി ആറ് ബോളിൽ ആറ് സിക്സ് അടിച്ചു. അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ബോളിംഗ് ട്രിക്ക് ഞാൻ മനസ്സിലാക്കി. ആ ബോളിംഗ് ട്രിക്ക് ഞാൻ മനസ്സിലാക്കിയപ്പോൾ എങ്ങനെ അദ്ദേഹത്തെ അടിക്കണം, അദ്ദേഹത്തിന്റെ ബോളുകൾ അടിക്കണമെന്ന് ഞാൻ പഠിച്ചു. അതാണ് അദ്ദേഹം പന്തറിയുമ്പോൾ ഞാൻ ജയിച്ചോണ്ടിരുന്ന സിക്സ് അടിക്കുന്നത്, എനിക്ക് ഭയമില്ലായിരുന്നു. An interviewer was interviewing an Indian cricket player, batsman, and the interviewer asked, how did you hit six sixes against that player of the Australian cricket? And the answer was, I understood the technique in which that bowler bowls the ball, and that's how I just come out and hit sixes of him. Who is opposing you? Who is your opponent? ആരാണ് നിങ്ങളെ ലക്ഷ്യത്തിൽ എത്തിക്കില്ല എന്ന് പറയുന്നത്? Who is the person who says that I will not let you to reach the finishing line? നിങ്ങളെ വിജയത്തിന് വിടുതലിന് തടസ്സമായി നിൽക്കുന്നത് ആരാണ് എന്ന്? Who is the greatest impediment to your victory? And who is that and what is that? അത് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ, if you recognize that, നിങ്ങൾ വിജയിക്കും. You will be victorious. നിങ്ങൾ വിജയിക്കും. You will be conquered. ഞാൻ ഒരു വാക്യം വായിക്കുകയാണ്. രണ്ട് കൊരിന്ത്യർ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, രണ്ട് കൊരിന്ത്യർ രണ്ടിന്റെ പതിനൊന്ന്, അവൻ എഴുതിയിരിക്കുന്നു, സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലോ. നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കാത്ത, ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കാൻ അനുവദിക്കാത്ത സാത്താനിയ തന്ത്രങ്ങളെ നാം തിരിച്ചറിയുക. യു ഹാവ് ടു അണ്ടർസ്റ്റാൻഡ്, പിശാച് എപ്പോഴും തന്ത്രങ്ങൾ മെനയുന്നവനാണ്. Satan always uses strategies. അവന്റെ കയ്യിൽ ആയുധങ്ങളില്ല. There are no weapons in his hand actually. കാരണം കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ 14-15 വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്തുകളെ മായിച്ച് അതിനെ നടുവിൽ നിന്ന് നീക്കി ക്രൂശിൽ തറച്ച് സാത്താന്യ ആയുധങ്ങളെ അടിയറവ് വെപ്പിച്ച് നമുക്ക് ജയം തന്ന കർത്താവിനെ ക്രൂശിൽ കാണാൻ കഴിയും. We read in Colossians chapter 2 that the Lord has actually disarmed Satan on Calvary so that Satan doesn't have any equipments, any weapons with him. Satan ayudhangalillatha poraliyana. Actually Satan is a person who wages war without any weapon. Pinne endana ningalude ningale edurkunnavante ayudham?
What is the main weapon he has against you then? Ephesians 6:11 പറയുന്നു. Ephesians 6:11 says, പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്തു നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിക്കുവിൻ. The Satan has enough of strategies against you that he wages war with those strategies. അവിടെ എഴുതിയിരിക്കുന്നത് പിശാചിന്റെ തന്ത്രങ്ങൾ എന്നാണ്. It is written there, it's not a weapon but it's the devil's evil schemes. കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നത് സാത്താന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലോ എന്നാണ്. Satan and its schemes, that's what we read in Corinthians. എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവജനമേ, all the people of God, he is hearing me. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം പറഞ്ഞ ഉദാഹരണം അതിനേക്കാൾ നല്ലൊരു ഉദാഹരണം ഇല്ല പറയാൻ. The best example I already told you, there is no another example which I can say. ആ ബൗളറിന്റെ ബൗളിംഗ് ട്രിക്കുകൾ ബാറ്റ്സ്മാൻ വീക്ഷണം ചെയ്ത് പഠിച്ച് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തെ നേരിടാൻ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. The bowling technique which the batsman was able to identify and understand, then it was not a difficult thing to come out and hit sixes. ഇതുപോലെ തന്നെ പിശാചിന്റെ തന്ത്രങ്ങളെ അവന്റെ ട്രിക്കുകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങളെ ഔട്ടാക്കാൻ അവൻ എറിയുന്നതെല്ലാം സിക്സ് ആയിട്ട് മാറും. If you understand this, if you understand the schemes and tricks of Satan, the Satan may be trying to outwit you, you can just come out and hit sixes off all those balls. ഈ തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? What are the schemes? നിങ്ങളെ ലക്ഷ്യത്തിൽ എത്തിക്കാതിരിക്കുവാൻ പിശാച് മെനയുന്ന തന്ത്രങ്ങൾ ഏതൊക്കെയാണ്? What are the schemes and strategies which Satan plays against you? അതിൽ പ്രധാന ഒരു തന്ത്രമാണ് സംശയം. The first important scheme is that the doubting mentality. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കുക. യഹോവയായ ദൈവം ഉണ്ടാക്കിയ എല്ലാ കാട്ടുജന്തുക്കളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു തുടങ്ങുന്ന വാക്യം ഒന്ന് വായിക്കുക. യഹോവയായ ദൈവം ഉണ്ടാക്കിയ എല്ലാ കാട്ടുജന്തുക്കളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു. അത് സ്ത്രീയോട്, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിന്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്. തിന്നരുതെന്ന് വാസ്തവമായി ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? Does the Lord tell you that? Tell you really that you should not eat from the fruit, I mean fruit of the tree which is in the middle of the garden? ഓൾറെഡി ദൈവം പറഞ്ഞു അത് ഭക്ഷിക്കരുതെന്ന്. The Lord already told that, do not eat that. എന്നാൽ പിശാച് വന്ന് പറയുകയാണ്, but Satan is asking, നിശ്ചയമായിട്ടും അത് തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? Did the Lord really say, surely say? അവിടെ എന്താ ഉണ്ടായത്? What happened there? ഏത് വികാരമാണ് ഉണർന്നത്? What is the thing which was roused there? സംശയം. It was the doubt. ഒരിക്കൽ പിശാച് തന്റെ ആയുധങ്ങളെല്ലാം ഒരു എക്സിബിഷന് സെയിലിന് വെച്ചു. There was a great grand sale of all the weapons which Satan had. ഒരു കഥയാണ്. It's a story. അപ്പോ എല്ലാ ആയുധങ്ങളും ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. All the weapons are on display. കോപം, പക, നിരാശ, അസൂയ, വെറുപ്പ്, കുലപാതകം, സംശയം, രോഗം, ഇതെല്ലാം നിരത്തി വെച്ചിരിക്കുകയാണ്. Anger, doubt, envy, hatred, pride, everything is displayed quite nicely. എന്നാൽ അതിനകത്ത് ഇങ്ങനെ കാണാൻ പോലും ഇല്ല, ഉപയോഗിച്ച് തേഞ്ഞ് ഒരു കമ്പി പോലെ ആയിരിക്കുന്ന ഒന്നും കാണാൻ പോലും ഇല്ല. അതിനാണ് ആ പ്രൈസ് ടാഗിൽ ഏറ്റവും കൂടുതൽ ഡോളർ അതിനിട്ടിരിക്കുന്നത്. The maximum price was there for one weapon which was actually, because of the overuse, it was just very insignificant to the sight and it was listed there. ഒരാൾ ചോദിച്ചു, one person asked, വേറെ നല്ല മുഴുപ്പുള്ള വലിപ്പുള്ള ആയുധങ്ങളെക്കാളും വില ഈ തേഞ്ഞു തേഞ്ഞിരിക്കുന്ന കാണാൻ പോലും ഇല്ലാത്ത ഈ സാധനത്തിന് എന്നാ ഇത്രയും വിലയെന്ന് ചോദിച്ചു. Why this instrument which is very small, why it's very costly than other big instruments? സാത്താൻ പറഞ്ഞു, Satan said, ഇത് ഞാൻ ആദ്യം എടുത്ത വാളാണ്. This is the sword which I took first in the beginning. അങ്ങനെ ഉണ്ടല്ലോ, എന്റെ ആദ്യത്തെ വണ്ടി, എന്റെ ആദ്യത്തെ ബൈക്ക്, ഞാൻ ആദ്യം ഉപയോഗിച്ച സൈക്കിള് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ? അവര് വലിയ ഫേമസ് ഒക്കെ ആയി കഴിയുമ്പോൾ ഇതാണ് ഞാൻ ആദ്യം ഉപയോഗിച്ച സൈക്കിള്, ഇതാണ് എന്റെ ആദ്യത്തെ കാർ എന്നൊക്കെ പറഞ്ഞ് അവർ സൂക്ഷിച്ചു. അതുപോലെ പിശാച് ആദ്യത്തെ അവൻ ഉപയോഗിച്ച ആയുധം, അതിനാണ് ഏറ്റവും വില. ആ ആയുധത്തിന്റെ പേര് സംശയം എന്നാണ്. Satan said, this is the first weapon which I have ever used right from the beginning. As some people say that this was my first car, this was my first bike, this was my first Bible or something like that. Satan very proudly said, this is my first weapon which I ever used on a human being. സാധനം ഇച്ചിരിയേ ഉള്ളെങ്കിലും അതുകൊണ്ട് അവൻ കുടുംബ കോടതികളൊക്കെ ഒത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. And even that weapon is very small,
courts for families are set up all around the world just because of this one that is called doubt. സാധനത്രേ ഉള്ളെങ്കിലും അവൻ വലിയ സഭകളെ ഇതുകൊണ്ട് സ്പ്ലിറ്റ് ആക്കിയിട്ടുണ്ട്. And this weapon is very small but it has been used to split big churches. സാധനത്രേ ഉള്ളെങ്കിലും അവൻ വലിയ വലിയ ദൈവദാസന്മാരെ ഒക്കെ ഇതിനാൽ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. And great servants of the Lord tumbled down just because of this small weapon. പക്ഷേ ഇന്ന് പകൽ അത് പരാജയപ്പെടും. But today it's going to be defeated. ഇവിടെ പിശാച് ഹവ്വായോട് ചോദിക്കുന്നു, നിശ്ചയമായും അങ്ങനെ തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? നിശ്ചയമായും ദൈവം നിന്നെ വിളിച്ചിട്ടുണ്ടോ? നിശ്ചയമായും നിന്റെ മേളിൽ പരിശുദ്ധാത്മാവുണ്ടോ? നിശ്ചയമായും കർത്താവ് നിന്നെ കണ്ടിട്ടുണ്ടോ? നിശ്ചയമായും നിന്റെ മേളിൽ അഭിഷേകമുണ്ടോ? നിശ്ചയമായും നിന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ നിനക്ക് ചെയ്തെടുക്കാൻ പറ്റുമോ? നിശ്ചയമായും നീ ലക്ഷ്യത്തിലെത്തോ? നീ പകുതി വഴിക്ക് വീഴാനുള്ള സാധ്യതകൾ ഉണ്ടല്ലോ. കള്ളപ്പിശാചെ, നീ കൊണ്ടുവരുന്ന സകല സംശയത്തിന്റെ ആയുധങ്ങളെയും ക്രൂശിന്റെ മേൽ പിടിച്ചു വെച്ച് നിന്നെ പരസ്യക്കോലമാക്കി തീർത്ത ഒരു കർത്താവിനെ ഇന്ന് പകൽ ഞങ്ങൾ പ്രസംഗിക്കുന്നു. Satan was asking in the Garden of Eden to Eve that did God really say that you must not eat? The same dialogue actually rings in your ears. Did God really call you? Did God really mean you that you should be in ministry? Did God really intend you to be winning in this battle? And you should boldly proclaim to Satan that, oh liar Satan, oh the Lord has made you a public spectacle on the cross, and in the name of Jesus I rebuke your lie. ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു. I'm going to tell you a truth. ഈ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ chapter 3 verse 5 of Genesis സാത്താൻ ഒരു വലിയ കള്ളത്തരം അവിടെ പറഞ്ഞു. Satan says a big lie. ഹവ്വ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പഴമേ, ഈ ഭക്ഷണം ഇത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണങ്ങ് തുറക്കും. തുറന്നിട്ട് നന്മ തിന്മകളെ അറിയുന്നവരായിട്ട് ദൈവത്തെ പോലാകുമെന്ന് ദൈവം അറിയുന്നു. നിങ്ങളെ, നിങ്ങളോട് ഇത് തിന്നരുതെന്ന് പറഞ്ഞത് എന്നാണെന്നറിയോ? നിങ്ങൾ ഇത് തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലാകും. അത് ദൈവത്തിന് താല്പര്യമില്ല. അവൻ ഇച്ചിരി അസൂയുള്ള ആളാണ്. അതുകൊണ്ട് അവൻ്റെ അസൂയ കൊണ്ടാണ് അവൻ പറഞ്ഞത്, നിങ്ങൾ അവനെ പോലെ ആകാതിരിക്കാൻ, അവനൊപ്പം വരാതിരിക്കാൻ ഇത് തിന്നരുത് എന്ന്. ഇന്ന് ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുമ്പോൾ ആരോടോ കർത്താ പറയുന്നു, പിശാച് പറയുന്ന ഭോഷ്കുകളെ നീ വിശ്വസിക്കരുത്. Do not believe in the lie which Satan is telling in your ears. Actually, the central thrust of the message which Satan was trying to put into Eve's mind was that if you eat this fruit, your eyes will be opened and you will be able to distinguish between good and bad, like God, and even God knows that, and that's the reason why he said you should not eat. And the message was, God is actually envious of your prosperity. യോഹന്നാൻ 8:43 മുതലുള്ള വാക്യങ്ങളിൽ യേശു കർത്താവ് പറയുന്നു, പ്രത്യേകമായിട്ട് ആ ഭാഗങ്ങൾ ശ്രദ്ധിക്കുന്നത്, ഗോസ്പെൽ ഓഫ് ജോൺ ചാപ്റ്റർ 8 വേഴ്സ് 43 ഓൺവേഴ്സ് അതിൽ എഴുതിയിരിക്കുന്നു, അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു, അവൻ ഭോഷ്ക് പറയുന്നവനും അതിന്റെ അപ്പനുമാകുന്നു. Why is my language not clear to you? Because you are unable to hear what I say. You belong to your father, the devil, and you want to carry out your father's desire. He was a murderer from the beginning, not holding to the truth, for there is no truth in him. When he lies, he speaks his native language, for he is liar and the father of lies. Vishaja bhoshku parayunu, kallathanam parayunu, asathyam parayunu. അവൻ പോഷ്ക് പറയുന്നവനും അതിന്റെ അപ്പനുമാകുന്നു. നമ്മൾ പറയത്തില്ല, അതിന്റെ ഉപജ്ഞാതാവ് പുള്ളിയാണ്, തലതൊട്ട അപ്പൻ ആ പുള്ളിയാണ്, പുള്ളിയിലൂടെയാണ് ഈ സാധനം തുടങ്ങിയത് എന്നൊക്കെ പറയത്തില്ലേ? പോഷ്കിന്റെ കമ്പനി ആരംഭിച്ചത് സാത്താനാണ്. അവൻ പോഷ്ക് പറയുന്നവനും അതിന്റെ അപ്പനുമാണ്. അപ്പൻ അപ്പന്മാർ മുതൽ സാത്താനും അവന്റെ സാമ്രാജ്യവും കള്ളമല്ലാതെ വേറൊന്നും പറയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ചിന്തകളിൽ, നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ വിചാരങ്ങളിൽ
പിശാച് കൊണ്ടുവരുന്ന സകല ഭോഷ്കുകളെയും കള്ളത്തരങ്ങളെയും യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ തിരിച്ചറിയുക. യു ഹാവ് ടു അണ്ടർസ്റ്റാൻഡ് ദ ലൈ വിച്ച് സാത്താൻ ഈസ് ട്രൈങ് ടു ഇൻഫ്ലിക്റ്റ് ആൻഡ് ഇൻസ്റ്റിൽ ഇൻ യുവർ മൈൻഡ്. ആക്ച്വലി സാത്താൻ ഈസ് ദി ഫാദർ ഓഫ് ലൈസ്. ഹി ഈസ് ദ വൺ ഹു ഒറിജിനേറ്റഡ് ദ ലൈസ്. ഹി വാസ് ദ വൺ ഹു സ്റ്റാർട്ടഡ് ദി കമ്പനി ഓഫ് ലൈസ്. ഹി ഈസ് ദ വൺ ഫ്രം ഹിം ഓൺവേർഡ്സ് all his descendants, actually they are in lie, they speak lie and they live in lie. ചിലരുടെ ചിന്തയിൽ പിശാച് ഭോഷ്ക് പറയുന്നു. Sometimes in the thought patterns of people there is a lie instilled by Satan. നിന്റെ കുടുംബ ജീവിതം തകർന്നു പോകും. Your family will be ruined. ഭോഷ്ക് ആണത്. It's a lie. കർത്താവ് നിങ്ങളെ ഒന്നിപ്പിച്ചത് തകർക്കാനല്ല. The Lord has joined you not to be in a destroying manner. നിന്റെ കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുമെന്ന് പിശാച് നിന്നോട് ഭോഷ്ക് പറയുന്നു. Satan actually tells a lie that your children will be going astray. ദൈവം നിനക്ക് മക്കളെ തന്നത് വഴിതെറ്റിക്കാനല്ല. The Lord has not given your children so that they may go somewhere astray. നിന്റെ ശുശ്രൂഷ ഇനി മുൻപോട്ട് പോകില്ല, അത് പരാജയപ്പെടുമെന്ന് പിശാച് നിന്നോട് ഭോഷ്ക് പറയുന്നു. Satan tells a lie that in your ministry you will be defeated. You will be defeated. ദൈവത്തെ വിളിച്ചതും അഭിഷേകം ചെയ്തതും നിന്നെ ആത്മാവിൽ നിയോഗിച്ചതും അവന്റെ രാജ്യത്തിനായി നീ പ്രയോജനപ്പെടാനാണ്. The Lord has not called you to be defeated. He has anointed you so that you may be more beneficial to his kingdom. അവൻ ഭോഷ്ക് പറയുന്നവനാണ്. He is a liar. നിങ്ങൾക്കൊരു സത്യം അറിയാമോ? You know one truth, pishaje veenavanana. Satan is the one who has already fallen. Av parajayapettavanana. He is an already a defeated foe. Avan aayudham illatha poraliyana. He doesn't have even a weapon. Kore tantrangalumayittu mathram nadakkunavanana. Just with some schemes and strategies he is move forward. Shane Warne's spin bowling inde trick Sachin pidigittiyengil Sachin irangi adikkum. If Sachin understands the guile of Shane Warne, he gives a spin, Sachin will come forward and hit sixes. Trick pidigittillengil ingane out aayi poikonde irikkum. If you don't understand the trick you will be bowled out. Ethrana idi bowled aayi ennariyao? How many people have been clean bowled just because they didn't understand? Vanna irangi duck aayi poyavarund. Yeah, many people have come and faced the first ball and they have ducked. Pashe innu ninnu theerthu pottikkunnavarund. But there are batsmen who stand there and hit sixes. Karna trick vidi kitti. They understood the guile and they understood the scheme. Even outspin aano offspin aano even ede reethilana ivante eri virunnu nu chindakkathu keerittundu. They have in their thought pattern when they release the ball, whether it's an offspin or a leg spin, they understand and they hit. Ivan erinjondirikkum kaato. They continuously ball. Ningal out aayikondirikkarathu. You don't be clean bowled all the time. Oro erigalum six aaki maatuga. Each and every ball you have to hit continuously. വളരെ സിമ്പിൾ ആയി ഇതിൽ കൂടുതൽ എങ്ങനെയാ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. I'm giving an example so that everyone will understand. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്നെടുത്തു പറയുന്നു. And when Satan lies, he lies from within himself. അവൻ വീണവനാണ്. He has fallen already. വാദർന്ന് പറഞ്ഞു, പിശാചേ നീ വീണവനാണ്. Satan, you are a fallen one. കാണിക്കണോ? Do you want to see that? Luke 10:18. Bible il ezhuthirikkunnu. Bible says like this. Satan minnal pole aakashathil ninnu veezhunnathu njan kandu. I have seen Satan fall like lightning from heaven. Satan veezhunnathu ezhu kandu. Jesus saw Satan falling. Ningal ingane velliya gamayilokke ingane nadannu poombo velliya gamayilokke nadannu poi thenni adichu veezhumbo ezhunnathu oru cheriya chammal kaanathille. You will have a defeated feeling or a kind of a scorn when you fall down. Satan's chammal yesu kandu. And the Lord knows what Satan felt when he fell. Inni kartavinte munpil avan thalavokki pidikkaya. And in front of Jesus he will never stand straight. Pin aarna munpil avan thalavokki pidikkune ennu paraya. Where he will stand upright. Oru udaharanam paraya. I will tell an example. Kore kuttikal 10th class il pariksha ezhuthi. Many students wrote 10th exam. Result vannu. Result came. ellaru result nokkeppol jeichu. All passed. Adil oruthan thottu. One person failed. Avan maatre thottullu. Only one person failed. Ee thottavante pratheegatha enna ariyo? And the speciality of that person who failed was avan thottu ennu avan arinju. He understood that he failed. Ini avan ariyanda idu ayilokkaran arinju ennulladana. He just wanted to know whether the neighbors came to know that. Apparathullavaro ivante kudumbakkaro ivan thottu ennulladu arinju ennulladana. Whether family members came to know that he was failed. Adu kondavan enna cheyyum? So what he does is veetinu veli irangala, he
He won't come out of the house. Mobile off ചെയ്തിടും. He switched off the mobile. കുറച്ച് ദിവസത്തേക്ക് ആരുടെ മുമ്പിൽ വെളിപ്പെടുകയില്ല. In front of people he never come out. കാരണം അവനൊരു പ്രത്യേക നാണക്കേടാണ്. Because that's actually a great shame. അവൻ തോറ്റു എന്നുള്ള കാര്യം ആൾക്കാർ അറിഞ്ഞു. Because the failure people come to know. ഇനി അവരുടെ മുമ്പിലൊക്കെ ചെന്ന് ആ എന്നാണ് വിശേഷം എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നിൽക്കാൻ ഒക്കുക. He cannot go out and ask how are you man. ചിരി വിഷമിച്ചേ നിൽക്കാവുള്ളൂ. So it's a kind of a shame. പക്ഷേ but ഇവൻ തോറ്റു എന്ന വിവരം അറിയാത്തവരുണ്ട്. There are people who never knew that he already failed. അവരുടെ മുമ്പിൽ ഇവൻ സിവിൽ സർവീസ് എക്സാം എഴുതി പാസ്സാവിനെ പോലെ നിൽക്കും. But in front of them he stands as if he has passed the civil service exam. ഇവൻ തോറ്റു എന്നുള്ള വിവരം അറിയാത്തവരുടെ മുമ്പിൽ ഇവൻ തലപൊക്കി പിടിച്ചു നിൽക്കും. In front of the people who never knew that he has failed he will stand upright. ഇവൻ തോറ്റു എന്ന് അറിഞ്ഞവരുടെ മുമ്പിൽ ഇവൻ ഒതുങ്ങി നിൽക്കുകയുള്ളൂ. But in front of people who knew that he has a fallen one or defeated one he just moves back. പിശാചിന്റെ തോൽവി അറിഞ്ഞവരല്ലേ നമ്മൾ. We are the ones who knew that Satan has failed and defeated. പിശാച് വീണത് കണ്ടവനല്ലേ നമ്മൾ അകത്തിരിക്കുന്നത്. We have seen we are with the one who has seen Satan falling from heaven. അതുകൊണ്ടാണ് ലൂക്കോസ് 10ന്റെ 19ൽ കർത്താവ് പറഞ്ഞത് പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരും. That's why Jesus said in 10:19 of Luke, I have given you authority to trample on snakes and scorpions and to overcome all the power of the enemy. റോമർ 16ന്റെ 20ൽ പറയുന്നു സമാധാനത്തിന്റെ ദൈവം സാത്താനെ നിങ്ങളുടെ കാൽക്കീഴിൽ മെതിച്ചു കളയും. Romans 16:20 the Lord says the Lord of peace will crush Satan under your feet. Nal njan ee vishayam edukkumbo when I take this subject valare pradhanapetta rendu kaaryoda paranju prarthikkan povana. Most important things, two important things I want to bring into your attention. Oru vaada aalkaru choichittulla oru chodyam undu. Many people has asked me paishajika mandalangal pravartikkunnunde enna enganeyanu nam thirichariyunnathu. How can we know that there is a satanic realm in operation? Chila aalkaru choichittunde njangada veettil aa vicharam undo allengil endengil shudra pravartikal undo angane endengil enikkedire nikkunnundo idakku njan engane thirichariyum. Some people ask whether some witchcraft or black magic is there in my house and how will I realize onnavathu manasilakkanam sangya 23:23 il ezhuthirikkunna pole idu ninakku phaligiyilla. In Numbers 23:23 we understand that the witchcraft will never be effective in your house. Devam thanne sookshikkum. The Lord will protect you. Pakshe idu engane thirichari idu idinte oru oru after effect endanu. What's the after effect and how you will understand that? ഈ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം 9:22 എന്ന് വായിക്കാമോ? 2 Kings 9:22. രണ്ട് രാജാക്കന്മാർ 9:22 എഴുതിയിട്ടുണ്ട്. യേഹൂവിനെ കണ്ടപ്പോൾ യോരാം യേഹൂവേ സമാധാനമോ എന്ന് ചോദിച്ചു. അതിന് യേഹൂ നിന്റെ അമ്മയായ ഇസബേൽ പരസംഗവും ക്ഷുദ്രവും ഇത്രയധികമായി ചെയ്യുന്നിടത്തോളം എന്ത് സമാധാനം എന്ന് പറഞ്ഞു. When Joram saw Jehu he asked how you come in peace Jehu how can there be peace Jehu replied as long as all the idolatry and witchcraft of your mother Jezebel abound നിന്റെ അമ്മയായ ഇസബേൽ ഇങ്ങനെ ആവിചാരവും ശുദ്രവും ചെയ്യുന്നിടത്തോളം കാലം എന്ത് സമാധാനം. When your mother Jezebel and her witchcraft are so many how can there be peace ശുദ്ര പ്രവൃത്തികൾ ആവിചാരങ്ങൾ ഒരു വ്യക്തിക്കെതിരെ കുടുംബത്തിനെതിരെ വെളിപ്പെടുമ്പോൾ ഒരു പ്രത്യേക സൈനാണ് സ്വസ്ഥത നഷ്ടപ്പെടുത്തുക. When a witchcraft operates in a family the most important sign is that you will lose peace. പക്ഷേ നമുക്ക് അടുത്ത വാക്യത്തിൽ അറിയാം യേഹൂ ഇതെല്ലാം യഹോശാപത്തിന്റെ മകനായ യേഹൂവിനെ ദൈവം ഉൾമുറിക്ക് അകത്ത് കൊണ്ടുപോയി അഭിഷേകം ചെയ്ത മനുഷ്യനാണ്. ഈ അഭിഷിക്തൻ അവെല്ലാം തകർത്തു വാരിയത് അടുത്ത വാക്യങ്ങളിൽ കിടപ്പുണ്ട്. You know what happens after that Jehu was the one who was anointed to crush all these things and he did a great work for the Lord by actually doing what God wanted intended him to do. ആഭിചാരങ്ങള്‍ മന്ത്രവാദ പ്രവൃത്തികള്‍ ശുദ്രങ്ങള്‍ നിമിത്തം നിങ്ങളുടെ സമാധാനത്തെ ശത്രു നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ യേശുവിന്റെ നാമത്തിൽ അതിന്റെ പ്രവൃത്തികൾ സ്വർഗം അഴിച്ചു കളയട്ടെ. In the name of Jesus if there is any witchcraft in your home which is actually making you disturbed and losing your peace in the name of Jesus we rebuke and we let loose that which is hindering your peace. സാത്താനി മണ്ഡലത്തിനെ നിങ്ങളെ ജയിക്കാൻ കഴിയില്ല. The satanic realm cannot actually overtake you. എന്നാൽ ഒരു കാര്യം ഇവിടെ പറഞ്ഞു അവസാനിപ്പിക്കും. One more thing I want to say. 1 പത്രോസിന്റെ ലേഖനം 5ാം അധ്യായം. 1 Peter 5 അതിന്റെ 6 മുതലുള്ള വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. Verse 6 onwards. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈ കീഴിൽ താണിരിക്കുവീൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല
ചിന്തയും ആകുലതയും, വായ തുറന്ന് പറഞ്ഞ ചിന്തയും ആകുലതയും അവന്റെ മേലിട്ട് കൊള്ളുകയും. സാധാരണ ഈ കാര്യത്തിൽ കൗൺസിലിംഗ് അല്ല, ഈ കാര്യത്തിൽ മറ്റൊരു കാര്യമല്ല. പൗലോസ് പറയുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ സ്തോത്രത്തോടെ ദൈവത്തെ അറിയിക്കുക, സകല ബുദ്ധിയും കവിയുന്ന ദൈവ സമാധാനം അവരിൽ ഉണ്ടാകും. ഇവിടെ എഴുതിയിരിക്കുന്നു, അങ്ങനെ ചിന്തയോ ആകുലതയോ നിങ്ങൾക്ക് വരുമ്പോൾ അത് കർത്താവിന്റെ മേൽ ഇട്ടുകൊള്ളുക. എട്ടാമത്തെ വാക്യത്തിൽ അതിന്റെ പിറകിൽ ആരാന്ന് എഴുതിയിട്ടുണ്ട്, നിർമ്മതരായിരിക്കുകയും ഉണർന്നിരിക്കുകയും. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ, അവൻ സിംഹമല്ല. ഒന്നാമതായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്കൊരു പ്രതിയോഗിയുണ്ട്. ജിജി പാസ്റ്ററെ, ഇവിടെ ഇരിക്കുന്ന പാസ്റ്റർമാരെ, വേദി നീക്കുന്ന ശുശ്രൂഷകരെ, കർത്താവിന്റെ ദാസന്മാരെ, നമ്മളെല്ലാവരും യുദ്ധക്കളത്തിലാണ്. പ്രതിയോഗിയില്ല. ലേസി മൈൻഡിൽ നടക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധിക്കുക. നിങ്ങളൊരു ജോലി ചെയ്യുന്നു, നിങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നവരല്ല, നിങ്ങൾ വിളിക്കപ്പെട്ടവരല്ല. പക്ഷേ വിളിക്കപ്പെട്ടവർ, അഭിഷേകമുള്ളവർ, ദൈവത്തിന്റെ നിയോഗത്തിൽ നിൽക്കുന്നവർ, ദൈവത്തിന്റെ സൈന്യത്തിലുള്ളവർ, ഗോഡ് സോൾജിയേഴ്സ്, ദൈവത്തിന്റെ സൈന്യത്തിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്കൊരു പ്രതിയോഗിയുണ്ട് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. അവന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവൻ അലറുന്ന സിംഹം എന്ന പോലെ. നിങ്ങൾക്കറിയാമോ, കർത്താവിന്റെ ദാസനെ ട്രാൻസ്ലേറ്റ് ചെയ്യും, ഈ സിംഹം എങ്ങനെയാ ഇരപിടിക്കുന്നതെന്ന് അറിയാമോ? സിംഹം രാവിലെ ഇറങ്ങി നടക്കും, കണ്ണിന്റെ മുമ്പിൽ എന്തെങ്കിലും കണ്ടാൽ ഓടിപ്പോകും. ഒന്നും കിട്ടിയില്ലെങ്കിൽ സിമ്പിളായിട്ട് ഇവൻ ഇരപിടിക്കുന്ന ഒരു ട്രിക്കുണ്ട്. ആ ട്രിക്ക് എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരിടത്ത് പോയി കിടന്നിട്ട് അലറും, ഗർജിക്കും, ശബ്ദം ഉണ്ടാക്കും. അപ്പൊ ഈ അലർച്ച, ഈ ഗർജനം, ഇതിന്റെ മുഴക്കം കേൾക്കുമ്പോ കൊച്ചു കൊച്ചു മൃഗങ്ങളും അവിടെ വെള്ളം കുടിച്ചുകൊണ്ട് കാട്ടിലെ കിടന്നിട്ട് പതുങ്ങിയിരുന്ന മാനും മുയലും എല്ലാം കൂടെ നാല് വഴിക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ അവൻ ലൈവായിട്ട് കാണുകയാണ് ആരൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതെന്ന്. സംഭവം ഈസിയായി. പിന്നെ അവനങ്ങ് ടാർഗറ്റ് ചെയ്താൽ മതി. അവന്റെ ശബ്ദം കേട്ട് ആരാണ് പേടിക്കുന്നത് എന്ന് അവൻ ശ്രദ്ധിക്കും. ഇതൊക്കെ ഈ വെളിപ്പാടൊക്കെ, അവന്റെ ശബ്ദം കേട്ട് ആരൊക്കെ പേടിക്കുന്നുണ്ട്, അവന്റെ ഒച്ച കേട്ട് ആരൊക്കെ വേവലാതിപ്പെടുന്നുണ്ടെന്ന് അവൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ വേവലാതിപ്പെടുന്നവനെ, അങ്ങനെ ഭയപ്പെടുന്നവനെ അവൻ ടാർജറ്റ് ചെയ്യും. ദിസ് ഈസ് ഇമ്പോർട്ടൻ്റ്. എന്നാൽ അവൻ അലറുമ്പം, അവൻ ചുമ്മാ ശബ്ദം ഉണ്ടാക്കുമ്പോൾ, അവൻ എന്നാ ഒക്കെ ശബ്ദം ഉണ്ടാക്കിയാലും, അതിനേക്കാൾ മുഴങ്ങുന്ന ശബ്ദത്തിൽ നിന്റെ കാതിൽ ദൈവത്തിന്റെ വചനം മുഴങ്ങി നിന്നാൽ, അതിന്റെ മുമ്പിൽ നീ കോളായിട്ട് നിന്നാൽ, ഈ കാൺ ടാർജറ്റ് യുവർ ലൈഫ്. പ്ലീസ് ട്രാൻസ്ലേറ്റ് മൈ ബ്രദർ, ദിസ് ഈസ് വെരി ഇമ്പോർട്ടന്റ് റെവലേഷൻ. വേഴ്സസ് 6 ആൻഡ് 7, ഹംബിൾ യുവർസെൽഫ് ദെർഫോർ അണ്ടർ ഗോഡ്സ് മൈറ്റി ഹാൻഡ്, ഹി മേ ലിഫ്റ്റ് യു അപ്പ് ഇൻ ഡ്യൂ ടൈം, കാസ്റ്റ് ഓൾ യുവർ ആൻസൈറ്റി ഓൺ ഹിം ബിക്കോസ് ഹി കെയർസ് ഫോർ യു. ബി സെൽഫ് കൺട്രോൾഡ് ആൻഡ് അലർട്ട്. Your enemy, the devil, prowls around like a roaring lion looking for someone to devour. അലറുന്ന സിംഹം പോലെ അവൻ ചുറ്റി നടക്കുകയാണ്. ആരെ ഇങ്ങനെ വാ തുറന്ന് വെച്ചിരിക്കുകയാണ്, എന്നിട്ട് ശബ്ദം ഉണ്ടാക്കുകയാണ്. കാതുകളിൽ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നില്ലേ? പരാജയത്തിന്റെ ശബ്ദം, തകർച്ചയുടെ ശബ്ദം, പ്രതിസന്ധിയുടെ ശബ്ദം, ആവലാതിപ്പെടുത്തുന്ന ശബ്ദം, നിരാശയുടെ ശബ്ദം, നെഗറ്റീവ് കാര്യങ്ങൾ. ഇതിന്റെ നടുവിൽ നീ ഇങ്ങനെ വിറയ്ക്കുന്നെങ്കിൽ, എന്നാ ഇനി നിന്നെ ടാർജറ്റ് ചെയ്തേക്കാം. നീ വിറയ്ക്കാൻ തുടങ്ങിയാൽ നിന്നെ വിറപ്പിച്ചുകൊണ്ടേയിരിക്കും. നീ വിറയ്ക്കുന്നില്ലെന്ന് കണ്ടാൽ നിന്റെ പുറകെ വന്നിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലാക്കും. ഹല്ലേലൂയാ. At the roaring of the Satan, if you fearfully run, then he will be chasing you. But if you turn to him and if you rebuke him, he will not be coming after you because you are victorious through Christ. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. You have to understand this truth. അതിനാ ഈ ഉപവസിക്കണം എന്ന് പറയുന്നേ. That's why you have to fast and pray. വചനം വായിക്കണം എന്ന് പറയുന്നേ. You have to read the word of God. പറഞ്ഞിട്ട് കാര്യമില്ല, ചിലതിനെ ഒന്നും പിശാചിന് പോലും വേണ്ട. അത് വേറൊരു ഭാഗം, അത് ഞാൻ മാറ്റി വെക്കുകയാണ്. പിശാചിന് പോലും അവര് ടാർജറ്റ് ചെയ്യുന്നില്ല, വെറുതെ ഇതിനെ സമയം കളയുന്നതെന്ന് പിശാചി പോലും ചിന്തിച്ചിരിക്കുന്നു. എന്നാൽ പിശാചി ചിലതിനെ ടാർജറ്റ് ചെയ്യുന്നു. ഞാനൊരു ഒരു സംഭവം പറയാം, ഒരു കഥ. കഴിഞ്ഞ ദിവസം ഒരു ദേവദാസൻ പറഞ്ഞതാണ്. അദ്ദേഹം വളർന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒത്തിരി കോഴികളുണ്ടായിരുന്നു, കോഴിയും താറാവും. അപ്പോൾ
സന്ധ്യയാകുമ്പം അമ്മ പറയും, മോനെ കോഴിയുടെ കൂടെ അടയ്ക്കണമെന്ന് പറയും. അപ്പോൾ പുള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്, കുരുത്തം കെട്ട പല കോഴികളുണ്ട്, ഇത് കുറേയൊക്കെ മരത്തിൽ കയറിയിരിക്കും, ചിലതൊക്കെ മരത്തിൽ കൂട്ടി കയറുകയല്ല മരത്തിൽ കയറിയിരിക്കും, എന്നാൽ നല്ല മുട്ട ഇടുന്ന അനുസരണമുള്ള കോഴികളുണ്ട്, ഇതെല്ലാം കൂട്ടി കയറും, മരത്തിൻ്റെ മുകളിലായിരിക്കുന്ന കേട്ടോ, സേഫ് സോണിലായിരിക്കുന്നത് കൃപയാൽ. വൈകുന്നേരം ആകുമ്പം ഈ ദേവദാസനോട് അമ്മ പറയും, കോഴിയുടെ കൂടെ അടച്ചൊന്ന് നോക്കാൻ പറയും. അങ്ങനെ ദേവദാസൻ എല്ലാ ദിവസവും, അന്ന് ദേവദാസൻ അല്ല അന്നും ചെറുപ്പക്കാരനാ, ഈ സഹോദരൻ എല്ലാ ദിവസവും പോയി കോഴിക്കൂടെ അടയ്ക്കും. അങ്ങനെ കുറെ നാളുകൾ കഴിഞ്ഞ് ഒരു ദിവസം പുള്ളി കളിച്ചുകൊണ്ട് നിന്നപ്പോൾ അമ്മ പറഞ്ഞു, സന്ധ്യയായി പറഞ്ഞു, മോനെ കോഴിക്കൂട് അടച്ചിട്ട് കയറി വരണേന്ന് പറഞ്ഞു. പുള്ളി സത്യം പറഞ്ഞ അന്നങ്ങ് മറന്നുപോയി കോഴിക്കൂട് അടയ്ക്കാൻ. പിറ്റേ ദിവസം രാവിലെ ഉണരുമ്പോൾ പിടി കേൾക്കുന്ന വാർത്ത, കോഴിയും താറാവിനെയും എല്ലാം കുറുക്കം പിടിച്ചെന്ന. അപ്പൊ കുറുക്കം പിടിച്ചു കഴിഞ്ഞപ്പം ഈ മകൻ ഈ ദേവദാസൻ അമ്മയോട് ചോദിച്ചു, അമ്മേ എല്ലാ ദിവസവും കഴിഞ്ഞ രണ്ടു മൂന്ന് കൊല്ലമായിട്ട് എല്ലാ ദിവസവും ഞാൻ കൂടടച്ചു, അന്നൊന്നും ഈ കുറുക്കന് വരണ്ടായിരുന്നോ? ഇന്നലെ ഒരു ദിവസം ഞാൻ കോഴിക്കൂട് അടയ്ക്കാതിരുന്നപ്പം ഈ കുറുക്കം വന്ന് ഇതിനെല്ലാം പിടിച്ചോണ്ട് പോയോ എന്ന് പറഞ്ഞപ്പോ ഈ അമ്മ പറഞ്ഞു കൊടുത്തു, മോനെ നിനക്ക് തെറ്റി, എല്ലാ ദിവസവും കുറുക്കം വരുന്നുണ്ടായിരുന്നു, എവറി ഡേ. പക്ഷേ ഒരു ദിവസം മാത്രം അവൻ വാതിൽ തുറന്ന് കിടക്കുന്നത് കണ്ടു. എവറി ഡേ, എവറി മിനിറ്റ്, എവറി മൂമെന്റ് പ്രതിയോഗിയായ സാത്താൻ അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടെന്ന് നോക്കി നടക്കുന്നു. പക്ഷേ പാപത്തിൻ്റെ തിന്മയുടെ വാതിലുകൾ നീ അടച്ചിട്ടിരിക്കുന്നെങ്കിൽ, അവന് കയറി വരാനുള്ള ഡോറുകൾ ക്ലോസ് ആയി കിടക്കുന്നെങ്കിൽ, നിന്നിൽ അവന് ഏതുമില്ല. Hallelujah. Satan is moving around like a roaring lion looking for someone to devour. And as pastor was explaining a story when a little man was unable to close the chicken coop door, and the next day the news was the whole of the chicken was taken up by fox, and he was asking the mother, these days when we closed the door no fox came, but what happened yesterday, just one day we did not close and the all of the chicken was devoured. And the mother said, every day the fox came, and it was on the opportunity he got to take hold of the chicken, because the doors were not closed, he actually used the opportunity. Just from the story, what the lesson we may learn is that the doors should be closed every time. We need to be vigilant enough so that Satan may not enter our heart and devour us. ഒൻപതാമത്തെ വാക്യത്തിൽ പത്രോസ് പറയുന്നു, ലോകത്തിൽ നിങ്ങളുടെ സഹോദരവർഗത്തിന് ആവക കഷ്ടപ്പാടുകൾ പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി അവനോട് എതിർത്ത് നിൽക്കുവിൻ. ഈ കഷ്ടപ്പാടുകൾ, ഈ പ്രതിസന്ധികൾ, ഈ ആകുലതകൾ, ഈ പ്രതികൂലങ്ങൾ, നിങ്ങളുടെ സഹോദരവർഗങ്ങൾ എനിക്ക് മുൻപേ പോയവർ, എൻ്റെ മുൻപേ യാത്ര ചെയ്തവർക്കൊക്കെയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം വിജയിച്ചത് എങ്ങനെയാണെന്നറിയാമോ? വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി. ഈ പ്രത്യേക സാഹചര്യത്തിൽ, കാലഘട്ടത്തിൽ, ഇന്ന് ഈ ലൈവ് സർവീസ് അവസാനിപ്പിക്കുമ്പോൾ വിജയിക്കുവാൻ വിളിക്കപ്പെട്ടവരോട്, ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ വിളിക്കപ്പെട്ടവരോട് കർത്താവ് അറിയിക്കുന്നു, നിങ്ങൾ വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായിരിക്കുക. വിശ്വാസത്താൽ അവർ നീതി നടത്തി, വിശ്വാസത്താൽ അവർ സിംഹത്തിൻ്റെ വായടച്ചു, വിശ്വാസത്തിൽ അവർ വാളിൻ്റെ വായിക്ക് തെറ്റി, വിശ്വാസത്താൽ അവർ തീയുടെ ബലം കെടുത്തി, വിശ്വാസത്താൽ അവർ എരിഹോ മതിലിനെ നിലം പരിചാക്കി. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി അവനോട് എതിർത്ത് നിൽക്കുവീൻ. എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ആരോടോ കർത്താവ് പറയുന്നു, മോനെ ദൈവം നിങ്ങളെ റീസ്റ്റോർ ചെയ്യും, ദൈവം നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തും, ദൈവം നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തും. ഹല്ലേലൂയ. ഈ പ്രതിസന്ധി, ഈ പ്രതികൂലം, ഷോർട്ട് ടൈം, അല്പകാലത്തേക്ക് മാത്രമേ ഉള്ളൂ. അവന്റെ ബലമോ? പതിനൊന്നാമത്തെ വാക്യം, വാവ്. ഫസ്റ്റ് പീറ്റർ ചാപ്റ്റർ ഫൈവ് അതിന്റെ പതിനൊന്നാമത്തെ വാക്യം ഹൃദയത്തിൽ എഴുതി വെക്കണം. ബലം എന്നേക്കും അവനുള്ളത്. ടു ഹിം ബി ഗ്ലോറി ആൻഡ് ഡൊമിനിയൻ ഫോർ എവർ ആൻഡ് എവർ. ബലം പിശാചിനല്ല. ആമേൻ.
ബലം ശത്രുവിനല്ല, ബലം സാത്താനി സാമ്രാജ്യത്തിനല്ല, ബലം എന്നേക്കും അവനുള്ളത്. കള്ളപ്പിശാചെ, നീ ഒരു സത്യം തിരിച്ചറിയണം, നിന്നെ പോലും സൃഷ്ടിച്ചത് അവനാണ്. പിശാചെ, നീ ദൈവം ഇല്ലെങ്കിൽ നീ പോലും ഇല്ല, നിന്നെയും സൃഷ്ടിച്ചത് അവനാണ്, നിന്നെ വെട്ടിക്കളഞ്ഞതും അവനാണ്. ബലം എന്നേക്കും അവനുള്ളതാണ്, ശക്തി അവനുള്ളതാണ്, മഹത്വം എന്റെ ദൈവത്തിനുള്ളതാണ്, ആരാധന എന്റെ ദൈവത്തിനുള്ളതാണ്. എന്റെ ദൈവം സർവശക്തനാണ്. സഹോദരങ്ങളെ, വിളിച്ചവൻ നിങ്ങളെ വിജയിപ്പിക്കും, വിജയിച്ചവൻ നിങ്ങളെ ജയിപ്പിക്കും. എതിരാളിയുടെ തന്ത്രങ്ങളെ, ട്രിക്കുകളെ തിരിച്ചറിയുന്നവൻ ജയിച്ചിരിക്കും. പ്രാർത്ഥിക്കാൻ പോവാണ് നിങ്ങൾക്ക് വേണ്ടി. ഒരു നിമിഷം ആ കരങ്ങളെ ഒന്ന് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ചു.